താങ്ക് യു പാസ്റ്റർ, താങ്ക് യു വെരി മച്ച്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. എൻ്റെ ബി പി എല്ലായിടവും ഒക്കെ ഇപ്പോൾ ഫേമസ് ആയി, അത്രയും കൂടെ പ്രതീക്ഷിച്ചില്ല. അത് പതിവില്ലാതെ ഞാൻ കുറച്ച് നാളായിട്ട് മെഡിസിൻ എടുക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ചൊക്കെ എൻ്റെ മിസ്റ്റേക്ക് കൂടെയൊക്കെ ഉണ്ട് അതിനകത്ത്. ഒരല്പം എൻ്റെ സ്ലീപ്പ് സൈക്കിളൊക്കെ ഒന്നിച്ചിരൊന്ന് മാറിപ്പോയി. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ ആയപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ദിവസം ബി പി അങ്ങ് കൂടി വന്നു. അത് കഴിഞ്ഞ ഫ്രൈഡേ തന്നെ അതങ്ങ് വല്ലാത്ത ഒരു അവസ്ഥയിലായിപ്പോയി. ഡേഞ്ചർ സോണിലോട്ടൊന്നും പോയില്ല, പക്ഷേ എനിക്ക് തല ശരിക്കും നിവർത്തി നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കഴിഞ്ഞ ആഴ്ച ജോയിൻ ചെയ്യാൻ പറ്റാത്തത്. എന്നോട് ക്ഷമിക്കണം. കർത്താവിനെ സൗഖ്യമാക്കി. ഇപ്പോൾ നോർമലാണ്. നോർമൽ മീൻസ് എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് കാര്യങ്ങളൊക്കെ കർത്താവ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്തോത്രം. ഈ ദിവസം നമുക്ക് ദൈവം ഒരുക്കി തന്നിരിക്കുന്നു, അതിനായിട്ട് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ജീവനുള്ള സാക്ഷ്യങ്ങളെ കേൾപ്പാനൊക്കെ കർത്താവ് കൃപ തന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവ് നമ്മയൊക്കെ സൗഖ്യമാക്കിയല്ലോ. ഒത്തിരി പേര് രോഗികളായിരുന്നവരെയൊക്കെ ദൈവം സൗഖ്യമാക്കിയതിനായിട്ട് സ്തോത്രം. കർത്താവ് ഇനിയും സൗഖ്യമാക്കട്ടെ. ശാരീരികമായ പ്രയാസങ്ങളിലൂടെ പോകുന്നവരെയൊക്കെ കർത്താവ് വേഗത്തിൽ സൗഖ്യമാക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. സ്തോത്രം. എനിക്കിങ്ങനെ ഈ കൂട്ടായ്മയോടുള്ള ബന്ധത്തിൽ ഇന്നായിരിക്കാൻ സിയോൻ പെന്തക്കോസ്റ്റൽ എ ജി ചർച്ചിനോടുള്ള ബന്ധത്തിൽ ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ കർത്താവ് തന്ന അവസരത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. എൻ്റെ പ്രിയ സ്നേഹിതൻ ജോണിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് പ്രവർത്തിക്കാനൊക്കെയുള്ള ഒരു അവസരം ദൈവം തന്നു. അതിനായിട്ടും അതൊക്കെ ഓർത്ത് ആ ദിവസങ്ങളെയൊക്കെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യാം. ആ നല്ലൊരു സ്നേഹബന്ധം ദൈവം എന്നും നിലനിർത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് എന്നെ ക്ഷണിക്കുക അവസരം തരികയൊക്കെ ചെയ്ത പാസ്റ്റർ ബിനു ജോൺ, താങ്ക് യു വെരി മച്ച് പാസ്റ്ററെ. പാസ്റ്ററെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, സഭയെ അനുഗ്രഹിക്കട്ടെ, എല്ലാ പ്രിയമുള്ളവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. നിങ്ങളെല്ലാവരും വടക്കേ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് എനിക്കറിയാം. താങ്ക് യു വെരി മച്ച്. ഇനിയും പ്രാർത്ഥിക്കണം. നമുക്കിവിടുത്തെ സാഹചര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഞാൻ ഈ വിഷയങ്ങളൊന്നും കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ബട്ട് പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കണം. സാഹചര്യങ്ങൾ നമുക്ക് അത്ര അനുകൂലമല്ല. ചില സ്ഥലങ്ങളിലൊക്കെ കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും ഈ ലോക്ക്ഡൗണിൻ്റെ ഇടയ്ക്ക് പോലും ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ എല്ലായിടത്തും അങ്ങനെയല്ല. സ്വതന്ത്രമായിട്ട് നമുക്ക് പ്രവർത്തിക്കാനൊക്കെയുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സ്ഥലത്ത് വാതിലടയുമ്പോൾ മറ്റൊരു ഭാഗത്ത് ദൈവം വാതിൽ തുറക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അത് തുറന്നിരിക്കുന്ന വാതിലുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും അവിടെ കർത്താവ് അനുവദിക്കുന്നത് പോലെയൊക്കെ പ്രവർത്തിപ്പാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെയൊക്കെ വടക്കേന്ത്യയിലേക്ക് ക്ഷണിക്കുകയാണ്, ഒരു വിസിറ്റിങ്ങിന് വേണ്ടി ക്ഷണിക്കുകയാണ്. എനിക്കറിയാം ഇപ്പോൾ ഇതൊന്നും പറയാൻ പറ്റിയ ഒരു സാഹചര്യത്തിലൂടെ അല്ല നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണുകയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം മാറും. സ്തോത്രം. ഇപ്പോൾ എല്ലാ പ്രതികൂലങ്ങളും മാറും. ഈ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല കുറച്ചുകൂടെ നാളുകൾ കഴിയുമ്പോൾ. ദൈവം വാതിലുകൾ വിശാലമായിട്ട് തുറക്കും. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഒക്കെ അങ്ങ് മാറും. ദൈവം നമ്മെ സൗഖ്യമാക്കും. നമ്മുടെ സാഹചര്യങ്ങളൊക്കെ കർത്താവ് അനുകൂലമാക്കി തരും. സ്തോത്രം. വിശ്വാസത്തോടെ അതൊക്കെ അങ്ങ് നമുക്ക് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കാം. സ്തോത്രം. വാട്ട് യു സേ ഈസ് വാട്ട് യു ഗെറ്റ്. സ്തോത്രം. നിങ്ങൾ എന്താണോ പറയുന്നത് അതാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമുക്കിതിങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കാം. സ്തോത്രം. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊക്കെ നാട്ടിലേക്ക് വരാൻ, ഒരു വെക്കേഷനൊക്കെ വരാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ കുറച്ച് ദിവസം, ഒരാഴ്ചയൊക്കെ ഒന്ന് നോർത്ത് ഇന്ത്യയിലെ മിഷൻ ഫീൽഡിലൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റിവെക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അത് നല്ലതായിരിക്കും. കുഞ്ഞുങ്ങളെയൊക്കെ കൂടെ കൊണ്ടൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയാൽ അത് വളരെ അനുഗ്രഹമായിരിക്കും. സ്തോത്രം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഞാൻ വേഗത്തിൽ മുമ്പോട്ട് പോവുകയാണ്. ഞാൻ കേരളത്തിലൊരു ഗവൺമെൻറ് സർവീസിലായിരുന്നു. കുറച്ച് വർഷങ്ങൾ, 4 വർഷമായ സർവീസിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് കർത്താവ് നോർത്ത് ഇന്ത്യയിലേക്ക് പോകാനായിട്ട് വിളിച്ചു. അങ്ങനെ അതൊക്കെ വിട്ട് പോരുവാനുള്ള ഒരു ധൈര്യവും ബലമൊക്കെ കർത്താവ് തന്നു. ദാറ്റ് വാസ് ഇൻ 1994. ഇന്ന് ഏകദേശം 26 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കർത്താവ് ഇതുവരെ അത്ഭുതകരമായിട്ട് സൂക്ഷിച്ചു. എനിക്ക് ഭാര്യയും 3 മക്കളുമുണ്ട്. ഇതാണ് എൻ്റെ കുടുംബം. 3 മക്കളും നോർത്ത് ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരാണ്. എല്ലാവരും ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ 7 Eyes എന്ന പേരിലുള്ള ഒരു ചെറിയൊരു ശുശ്രൂഷ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് കുറച്ച് സഹോദരങ്ങളൊക്കെ കൂടെ ഒക്കെ ചേർന്ന് ഇങ്ങനെ ചെയ്തു വരികയാണ്. അസാമിലും ബീഹാറിലും പിന്നെ ഈ മഹാരാഷ്ട്രയിലും പിന്നെ കേരളത്തിലും 1-2 പേര് അങ്ങനെയൊക്കെ ചേർന്ന് കുറച്ച് മിഷണറിമാരൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ അയച്ചിട്ടുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നു. കുടുംബങ്ങളായിട്ട് എല്ലാവരും സന്തോഷമായിരിക്കുന്നു. കർത്താവ് എല്ലാവരെയും അതിശയകരമായിട്ട് സൂക്ഷിച്ചു. ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന 10-30 പേരുണ്ട് എല്ലാം കൂടെ. അപ്പോൾ അതിൽ ഒരാളിന് മാത്രമാണ് ഇപ്രാവശ്യം ഈ വൈറസ്, ഞാൻ അതിൻ്റെ പേര് പോലും പറയാനും താല്പര്യപ്പെടുന്നില്ല, ആ സാധനം പിടികൂടിയത്. അപ്പം പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, ചെറുപ്പക്കാരനാണ്.
അവിവാഹിതനായ 26 വയസ്സേ ഉള്ളൂ. അപ്പം ദൈവം അദ്ദേഹത്തെ വേഗത്തിൽ സൗഖ്യമാക്കി ബാക്കി എല്ലാവരെയും. ഇപ്പം ഞങ്ങൾ ഈ ഇവിടെ പ്രത്യേകിച്ച് നാഗ്പൂരിലെ നമ്മുടെ ഈ ലോക്ക്ഡൗണൊക്കെ തുടങ്ങിയ സമയത്ത് ഈ വൈറസിനെ കുറിച്ചുള്ള അതിഭയങ്കരമായ ഭയം എല്ലാവരിലും നിലനിന്നിരുന്ന ഒരു ഭീകരമായ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ആരും വീടിന് പുറത്തിറങ്ങാതിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ വണ്ടിക്ക് പുറത്തിറങ്ങാനുള്ള അനുമതിയൊക്കെ ഗവൺമെൻറ് തന്നു. അങ്ങനെ ആ വണ്ടിയിൽ ഞങ്ങൾ ഈ അരി പരിപ്പ് എണ്ണ പഞ്ചസാര ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിറച്ച് 2500 കുടുംബങ്ങളിലേക്ക് ആഹാരം കൊണ്ടെത്തിക്കാനുള്ള ഒരു കൃപ കൂടെ ദൈവം തന്നു. ആ സമയത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയായിരുന്നു. ഞാനധികം പുറത്തോട്ട് ഇറങ്ങിയില്ല. പക്ഷെ എൻ്റെ ഭാര്യയും മക്കളും എല്ലാവരും കൂടെ ഒക്കെ പോയിരുന്നു. പക്ഷെ ദൈവം എല്ലാവരെയും അതിശയകരമായിട്ട് സൂക്ഷിച്ചു. ഒരു പ്രയാസവും വരാതെ കർത്താവ് സൂക്ഷിച്ചു. ഞങ്ങളുടെ തൊട്ടടുത്ത് രണ്ടുപേര് ഞങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ പ്രായമുള്ളത് രണ്ടുപേര് ലോകത്തൊന്ന് മാറ്റപ്പെടുവാനൊക്കെ ഇടയായി. ഭയത്തിൻ്റെ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ ഇപ്പം കുറച്ച് ആ ഭയമൊക്കെ ഒന്ന് മാറി വരികയാണ്. നല്ലതിനോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ കഴിയുന്നിടത്തോളം ഒക്കെ സൂക്ഷിക്കുന്നുണ്ട്. നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നിടത്തോളം സൂക്ഷിക്കാം. സ്തോത്രം. പക്ഷെ ഭയത്തിന് നമ്മൾ അടിമപ്പെടാൻ പാടില്ല. സ്തോത്രം. ഞാനത് പറയാൻ കാര്യം, ഈ പ്രശ്നം തുടങ്ങിയ സമയത്ത് ഒരു പാട്ട് എഴുതിയായിരുന്നു. യേശുവിൻ നാമം എൻ പ്രാണന് രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിന് മുദ്ര. ഈ പാട്ട് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ എഴുതിയതാണ്. അപ്പോൾ അത് എഴുതാനൊരു കാര്യമുണ്ടായിരുന്നു. ഈ ഭയം എന്തെന്ന് എനിക്ക് നന്നായിട്ട് 2-3 സന്ദർഭങ്ങളിൽ എന്നെ ഭയം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം നമ്മളെല്ലാവരും ഭയത്തിന് അടിമപ്പെടുന്നില്ല. പക്ഷെ ഭയം ഉണ്ടാകുന്നത് ഒരു തെറ്റൊന്നുമില്ല കേട്ടോ. അതിനെ ഓർത്ത് നമ്മൾ അയ്യോ എനിക്ക് പേടി വന്നു പോയി, ഭയം ഉണ്ടാകാം. പക്ഷെ അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. സ്തോത്രം. എനിക്കും ഭയമുണ്ടായി. ഞാനൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഒരു ദീർഘയാത്രകളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പനി തുടങ്ങി. പനി, ശാരീരികമായ പ്രയാസങ്ങൾ, അസ്വസ്ഥതകളൊക്കെ തുടങ്ങി. മൂക്കുഴി ആകാൻ തുടങ്ങി. ഈ ലക്ഷണങ്ങളെല്ലാം കാണിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാനും പേടിച്ചു. ഞാൻ ആ ടാക്സിയിൽ കുറച്ച് ദൂരം സഞ്ചരിച്ചു എന്നുള്ളത് മാത്രമേ ഒരു അബ്നോർമലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാൽ എൻ്റെ ഉള്ളിൽ ആ ഒരു ഭയം ഉണ്ടായി. ആ ഭയം വന്നൊരു 2-3 ദിവസം അങ്ങ് നിന്നു. എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത നിലയിലുള്ള ഒരു ഭയം എൻ്റെ ഉള്ളിലുണ്ടായി. അപ്പോൾ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ച, കർത്താവെ ഇതിനകത്തു നിന്ന് എന്നെ ഒന്ന് പുറത്തു കൊണ്ടുവരണം. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാണ്, ഒരു പാട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാടി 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 നടക്കാം, ധൈര്യപ്പെടുത്തുന്ന പാട്ട്. അപ്പം അങ്ങനെ ഒരു പാട്ട് കർത്താവ് എത്തരണം, എനിക്ക് പാടാൻ വേണ്ടിയിട്ടൊരു പാട്ട്, ഇങ്ങനെ മൂളിക്കൊണ്ട് അടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ച ദിവസം മാർച്ച് 18 ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അന്ന് രാവിലെ ഇരുന്ന് ഇങ്ങനെ കർത്താവിനോട് പറഞ്ഞ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് തന്ന കുറച്ച് വരികളാണ് അതിനകത്തുള്ളത്. അതെനിക്ക് ഒത്തിരി അനുഗ്രഹമാണ്. ഞാൻ അത് ആ പാട്ട് എഴുതി കഴിഞ്ഞപ്പോൾ അന്ന് തന്നെ ഞാൻ വീട്ടിൽ പിള്ളേരെയും ഭാര്യയും ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നമുക്ക് ഒന്ന് എല്ലാവരും പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ പഠിച്ച് ഞങ്ങൾ അന്ന് ഇവിടെ ഇരുന്ന് പാടി വെറുതെ മൊബൈൽ ഫോണിലൊന്ന് റെക്കോർഡ് ചെയ്തതാണ് ആക്ച്വലി അത് പുറത്ത് വന്നത്. അത് ഒത്തിരി അനുഗ്രഹമായി, പലർക്കും അനുഗ്രഹമായ ആശ്വാസമായി. ഇന്നും കേൾപ്പാനിടയാവുന്നുണ്ട്. എല്ലാ ദിവസവും അത് വീട്ടിൽ പാടി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും മെസ്സേജുകൾ വരാറുണ്ട്. സ്തോത്രം. 12 ഭാഷയിൽ ആ പാട്ടുകളാക്കി. അത് 12 ഭാഷയിലും അവൈലബിളാണ്. ആ പാട്ടിൻ്റെ 2-3 വരികൾ എനിക്ക് വേണ്ടി എഴുതിയ വരികളാണ്. അതെനിക്കൊരു അനുഗ്രഹമായിരുന്നു. സ്തോത്രം. എൻ്റെ ഭയത്തെ മാറ്റാൻ തക്കവണ്ണം കർത്താവ് ആ പാട്ടിൻ്റെ വരികളെ കർത്താവ് പ്രയോജനപ്പെടുത്തി. സ്തോത്രം. രോഗഭയം മരണഭയം. ഈ മരണഭയം ഒരു വിഷയമാണ്. പണ്ട് എൻ്റെ ഒരു സ്നേഹിതൻ ട്രഷറിൽ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം എന്നോട് ഇങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, സാറേ ഭയങ്കര പേടിയാണ് എനിക്കിപ്പോൾ പേടി. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് അത് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഉള്ളിൽ ചിരിച്ചു. എന്ത് പേടി, മരണഭയം എന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് മരണഭയം എങ്ങനെ വരികയാണ്. അദ്ദേഹം ഒരു സുവിശേഷ പ്രസംഗകനാണ്, നല്ല ദൈവഭക്തനാണ്. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു മരണഭയം വരുന്നു. ഞാനത് ചിരിച്ചു തള്ളി. പക്ഷെ പിന്നീട് അത് കഴിഞ്ഞപ്പോൾ 2-3 സന്ദർഭങ്ങളിൽ അതേ ഭയത്തിൻ്റെ അവസ്ഥയിലൂടെ പോകാൻ എനിക്കിടയായി. ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ദിസ് ഇസ് നോട്ട് അൺകോമൺ. സ്തോത്രം. അത് വരാം, പക്ഷെ നമ്മൾ അതിന് പിടികൊടുക്കുന്നില്ല. അന്നേരത്തേക്ക് നമ്മൾ ദൈവവചനം, ധൈര്യപ്പെടുത്തുന്ന വചനങ്ങൾ. സ്തോത്രം. ദൈവം നമ്മെ അന്നേരത്തേക്ക് ആരിലൂടെയെങ്കിലും ഒരു വചനം, ഒരു പ്രാർത്ഥന, 2 വാക്കുകൾ, ധൈര്യത്തിൻ്റെ വാക്കുകളൊക്കെ ദൈവ മക്കൾക്ക് ദൈവം തന്നിരിക്കും.
അഭയത്തിൽ നമ്മൾ പുറത്തു വന്നിരിക്കും. സ്തോത്രം. രോഗഭയം മരണഭയം യേശുവിൻ നാമത്തിൽ നീങ്ങിടട്ടെ. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ. കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. ഒന്ന് പാടി, എല്ലാം ചേർന്ന് ഒന്ന് പാടി. എല്ലാവർക്കും അറിയില്ല, കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാൻ. സ്തോത്രം. വിശ്വാസത്തോടെ നമ്മൾ പാടി, കണ്ണ് വടച്ചൊന്ന് പാടി. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ. കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. വീടിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും ആത്മാവിനും എല്ലാം സ്തോത്രം. യേശുവിന്റെ രക്തം മുദ്രയായിരിക്കുന്നതിനായിട്ട് സ്തോത്രം. സ്തോത്രം. അനർത്ഥമൊന്നും ഭവിക്കയില്ല, ബാധയൊന്നും വീടിനടുക്കയില്ല. അനർത്ഥമൊന്നും ഭവിക്കയില്ല, ബാധയൊന്നും വീടിനടുക്കയില്ല. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ. കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. സ്തോത്രം. എല്ലാവരെയും സൗഖ്യമാക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും മാറിപ്പോകട്ടെ, ശാരീരിക അസ്വസ്ഥതകളെല്ലാം മാറിപ്പോകട്ടെ. എല്ലാവിധമായ മെഡിക്കൽ കണ്ടീഷൻസും ആശങ്ക ഉളവാക്കുന്നതെന്ന് പറയുന്നത് എല്ലാ സാഹചര്യങ്ങളും മാറിപ്പോകട്ടെ. എല്ലാവരും അതിനകത്തുനിന്ന് പുറത്തു വരട്ടെ, ബലപ്പെടട്ടെ. സ്തോത്രം. ആശുപത്രി കിടക്കുകളിലൊക്കെ ആയിരിക്കുന്നവരെല്ലാം വേഗത്തിൽ സൗഖ്യം പ്രാപിച്ച് വീടുകളിലേക്ക് ചെല്ലട്ടെ. വീട്ടിലേക്ക് ആയിരിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ റിക്കവറാകട്ടെ. സ്തോത്രം. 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 കർത്താവിനെ സഹായിക്കട്ടെ. ദൈവം നല്ലവനാണ്, ദൈവത്തിന് നല്ലവനാണ്. സ്തോത്രം. കർത്താവ് നമുക്ക് ചെയ്യുന്ന എല്ലാ ഉപകാരങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യാം. ഞാൻ വേഗത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പറയാം. ഞാനൊരു ചെറിയൊരു സന്ദേശം എൻ്റെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്നത് അത് പറയാം. അതിനോട് മുമ്പായിട്ട് ഒരു പാട്ട്, നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ എഴുതിയിരിക്കുന്ന പാട്ടുകളിൽ പലതിനകത്തും സൗഖ്യത്തിൻ്റെ സന്ദേശങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ കടന്നുപോയ ഒരു പ്രധാനപ്പെട്ട പരീക്ഷണ മേഖലയാണ് ഈ ആരോഗ്യ മേഖല. എനിക്കറിയത്തില്ല എന്താണെന്ന്, കാരണം രണ്ട് മേഖലയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടത്. അപ്പം എല്ലാവർക്കും അതങ്ങനെ ആയിരിക്കണം എന്നില്ല കേട്ടോ. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം വ്യത്യസ്തമായിട്ടുള്ള ജീവിത മേഖലകളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് പരീക്ഷകളൊക്കെ അനുവദിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് രണ്ട് മേഖലകളാണ്. ഒന്ന്, ഞങ്ങളുടെ സാമ്പത്തിക മേഖല നന്നായിട്ട് പരീക്ഷിക്കപ്പെട്ടു. വളരെ ഞെരുക്കങ്ങളിലൂടെയൊക്കെ പോകേണ്ട സന്ദർഭങ്ങളൊക്കെ വന്നു. ആഹാരമില്ലാത്ത അവസരങ്ങളിലൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ എഴുതിയിട്ടുള്ള കുറേ പാട്ടുകളിലൊക്കെ അങ്ങനെയുള്ള അതൊന്ന് ദൈവം വിടുതൽ തന്നപ്പം, അപ്പോൾ ആ വിടുതലിൻ്റെ സന്തോഷം അതിനകത്തുണ്ട്. അല്ലെങ്കിൽ ആ സന്ദർഭങ്ങളിൽ ദൈവം തന്ന സന്ദേശങ്ങളൊക്കെ ആ പാട്ടുകളിലൊക്കെയുണ്ട്. സ്തോത്രം. കാക്കയെ അയച്ച ആഹാരം തരും, അതൊക്കെ അക്ഷരാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിലൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പല കാര്യങ്ങൾ അതിനകത്ത് പല പാട്ടുകളിലും അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകയില്ല എന്നൊക്കെ ഇടുന്ന സമയത്ത് വീട്ടിൽ പട്ടിണിയാണ്, നട്ടപട്ടിണി ആയിരിക്കുന്നത് തന്നെയാണ്. വീട്ടിൽ ആഹാരമൊന്നുമില്ല. അന്നേരം ആഹാരം ഇല്ലാതിരിക്കുമ്പോൾ അടുക്കള ശൂന്യമായി കിടക്കുമ്പോൾ ഈ ശൂന്യമായ അവസ്ഥ നോക്കിയിട്ട് പറഞ്ഞ വാക്കാണ് എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകയില്ല, കുറയുകയില്ല എന്ന് പറഞ്ഞു. ഒന്നുമില്ല അവിടെ. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞങ്ങൾ വിശ്വാസത്തോടെ പറഞ്ഞതും പ്രാർത്ഥിച്ചതൊക്കെ ദൈവം അങ്ങനെ തന്നെ ഞങ്ങളുടെ ഭവനത്തിൽ സംഭവിപ്പിച്ചു എന്നുള്ളതാണ്. സ്തോത്രം. ഇന്ന് ഞങ്ങളുടെ വീടും അടുക്കളയൊക്കെ തുറന്നെടുക്കുകയാണ്. ഇവിടെ ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന പല സഹോദരങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ദിവസവും ഒരു 10-15 പേര് ദിവസവും ഇവിടെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. ഇന്നും ഇന്നത്തെ കാര്യമാണ് പറയുന്നത്. എല്ലാവരും വീട്ടിൽ കയറുന്നു, അടുക്കളയിൽ കയറുന്നു, ആരും വശമുള്ള ആഹാരം എടുത്ത് കഴിക്കുന്നു. സ്തോത്രം. ആര് വന്നാലും എപ്പോൾ വന്നാലും കൊടുക്കാൻ ഒരുപടി ആഹാരം ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ദൈവം തന്നിട്ടുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. അതാണ് ഒരു മേഖല. രണ്ടാമത്തെ മേഖല ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ആരോഗ്യ മേഖലയാണ്. ഞങ്ങളുടെ ആരോഗ്യം ഒരുപാട് ടെസ്റ്റ് ചെയ്യപ്പെട്ടു. എൻ്റെ ശരീരത്തിന് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില പരീക്ഷണങ്ങളിലൂടെയൊക്കെ ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഞാൻ ഈ 2-3 ദിവസമായിട്ട് എൻ്റെ ബി പി ശകലം കൺട്രോളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മെഡിസിൻ എടുക്കുന്നുണ്ട്. പക്ഷെ അത് കൂടാതെ ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കേട്ട ഒരു ഡോക്ടർ പറയുന്ന ഒരു കാര്യം കേട്ടത് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. 2-3 ദിവസം ടെസ്റ്റ് ചെയ്തപ്പം അത് വർക്കൗട്ട് ആകുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഉച്ച കഴിഞ്ഞിട്ടുള്ള ആഹാരം ഉച്ച നേരത്തെ അങ്ങ് കഴിക്കുക, ഒരു 4-5 മണി ഒക്കെ അങ്ങ് കഴിച്ചതിന് ശേഷം. പിന്നെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പൊക്കെ ഒത്തിരി ഹെവി ഫുഡൊന്നും കഴിക്കാതെ 2 പഴമൊക്കെ കഴിച്ചുകൊണ്ട്, ഞാനിപ്പോൾ അങ്ങനെ ചെയ്തത്, 2 പഴം മാത്രം രാത്രി കഴിച്ചിട്ട് അതൊക്കെ വൈകിട്ട് ഒരു 3-4 മണിക്ക് ആഹാരം കഴിഞ്ഞിട്ട് പിന്നെ രാത്രി 2 പഴം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിച്ചിട്ടാണ് കിടക്കുകയാണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും ബി പി ഒക്കെ വളരെ ശാന്തമാണ്. ഇപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ചിലപ്പോൾ അത് പ്രയോജനപ്പെടും. എനിക്കറിയാം ഗൾഫിലേക്ക് ജോലി ടൈമെല്ലാം വളരെ വ്യത്യസ്തങ്ങളാണ്. ഞാനിപ്പോൾ ഇവിടെ വീട്ടിലിരുന്നുകൊണ്ട് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളെന്ന് എനിക്കറിയാം. ബട്ട് യു ക്യാൻ ഓൾസോ ട്രൈ. സ്തോത്രം. അപ്പം ഞങ്ങളുടെ ഈ ആരോഗ്യ മേഖല പല സന്ദർഭങ്ങളിലായിട്ട് പരീക്ഷിക്കപ്പെട്ടു. എൻ്റെ ഭാര്യയുടെ ശരീരത്തിന് പ്രയാസമുണ്ടായിരുന്നു, മക്കളുടെ ശരീരങ്ങൾക്ക് പ്രയാസമുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും പരീക്ഷിക്കപ്പെട്ടു. അവിടെ എല്ലാം കർത്താവ് ഞങ്ങൾക്ക് വിടുതൽ തന്നിട്ടുണ്ട്. സ്തോത്രം, സ്തോത്രം. ആ സന്തോഷം പറയുക, കർത്താവ് നമ്മെ സൗഖ്യമാക്കും. ഞാൻ എഴുതിയൊരു പാട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. 2014 ആ പാട്ട് എഴുതിയത്, റെക്കോർഡ് ചെയ്തത്. 2013 വസ്തുത്തിൽ ആ പാട്ട് എഴുതാനുള്ള ഒരു സന്ദർഭം ഉണ്ടായത്. ആ പാട്ടിൻ്റെ വരികൾ ഇങ്ങനെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. എനിക്കറിയാം മക്കള്, കുഞ്ഞുമക്കളെ എന്നോട് ക്ഷമിക്കണം. മക്കൾക്ക് പക്ഷെ മലയാളം വായിക്കാൻ അറിയാത്തവർ കാണുമായിരിക്കും. ഐ എം റിയലി സോറി. ഇപ്പം എൻ്റെ ഈ മലയാളം സ്ക്രിപ്റ്റ് മാത്രമേ ഉള്ളൂ. മക്കളെന്നാലും ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വരികൾ ഇങ്ങനെയാണ്. എൻ്റെ സൗഖ്യം അങ്ങേ ഇഷ്ടമേ, തിരുഹിതം എന്നിൽ പൂർണ്ണമാകട്ടെ. എൻ യേശുവെ തൃപാദങ്ങളിൽ സമ്പൂർണമായി ഇപ്പോൾ സമർപ്പിക്കുന്നേ. ഈ പാട്ട് മുഴുവൻ സൗഖ്യത്തിൻ്റെ പാട്ടാണ്. ഇത് എഴുതാനുള്ള ഒരു സന്ദർഭം ഉണ്ടായത് തിരുവനന്തപുരം കിംസ് ആശുപത്രിയുടെ അകത്ത് വെച്ചാണ്. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിനകത്ത് എൻ്റെ മകൻ, ഇളയ മകൻ, ഇന്നവന് 22 വയസ്സായി. അവനന്ന് 10ാം ക്ലാസ്സിലേക്ക് കടക്കുന്നേ ഉള്ളൂ. 9ാം ക്ലാസ് കഴിഞ്ഞിട്ട് 10ലേക്ക് കടക്കുന്നതേ ഉള്ളൂ. ആ സമയത്ത് അവന് ശാരീരികമായൊരു പ്രയാസം ഉണ്ടായി. വാസ്കുലൈറ്റിസ് എന്നൊരു രോഗമുണ്ടായി. അപ്പോൾ അത് ബാധിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു രോഗം കേൾക്കുന്നതൊക്കെ ആ സമയത്ത് അത് ബാധിച്ച് വളരെ അവശനായിട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന സമയം, ആ സമയത്താണ് ഈ പാട്ട് എഴുതാനുണ്ടായത്. ഞാനത് പറയാം. ആ വരികൾ നമുക്കൊന്ന് ചേർന്ന് ഒന്ന് പാടാം. അറിയുന്നവരെന്നോട് ചേർന്നൊന്ന് പാടിയാം. എന്റെ സൗഖ്യം അങ്ങേ ഇഷ്ടമേ, തിരുഹിതം എന്നിൽ പൂർണമാകട്ടെ. എൻ യേശുവേ തൃപാദങ്ങളിൽ സമ്പൂർണമായിപ്പോൾ സമർപ്പിക്കുന്നേ. എൻ്റെ സൗഖ്യം അങ്ങേഷ്ടമേ, തിരുഹിതം എന്നിൽ പൂർണമാകട്ടെ. എൻ യേശുവേ തൃപാദങ്ങളിൽ സമ്പൂർണമായിപ്പോൾ സമർപ്പിക്കുന്നേ. സൗഖ്യനദി എന്നിലേക്കൊഴുകിടട്ടെ, സൗഖ്യം നൽകും ആഴി ഞാൻ മുഴുകിടട്ടെ. സൗഖ്യനദി എന്നിലേക്കൊഴുകിടട്ടെ, സൗഖ്യം നൽകും ആഴി ഞാൻ മുഴുകിടട്ടെ. എൻ്റെ സൗഖ്യം അങ്ങേയിഷ്ടമേ, തിരുഹിതം എന്നിൽ പൂർണമാകട്ടെ. എൻ യേശുവേ തൃപാദങ്ങളിൽ സമ്പൂർണമായിപ്പോൾ സമർപ്പിക്കുന്നേ. ക്രൂശിലെ നീണം എന്നിൽ ഒഴുകിടട്ടെ, സിരകളിൽ ഒഴുകി ജീവൻ നൽകട്ടെ. ക്രൂശിലെ നീണം എന്നിൽ ഒഴുകിടട്ടെ, സിരകളിൽ ഒഴുകി ജീവൻ നൽകട്ടെ. എൻ്റെ സൗഖ്യം അങ്ങേഷ്ടമേ, തിരുഹിതം എന്നിൽ പൂർണമാകട്ടെ. എൻ യേശു
തൃപാദങ്ങളിൽ സമ്പൂർണമായി പോൾ സമർപ്പിക്കുന്നേ. അടുത്ത വരികളിലൂടെ നമുക്ക് പാടാം. അടിപ്പിണരൻ ശക്തി എന്നിൽ പതിയട്ടെ, രോഗത്തിൻ്റെ വേരെല്ലാമേ അറ്റുമാറട്ടെ. സൃഷ്ടിക്കുന്ന ശബ്ദം എന്നിൽ മുഴങ്ങിയിടട്ടെ, എന്നിൽ വേണ്ടതെല്ലാം ഉരുവാകട്ടെ. സ്തോത്രം. ഞാൻ എൻ്റെ മോന് ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്ത് അവൻ്റെ ഈ ബ്ലഡ് വെസൽസ് എല്ലാം ഇൻഫ്ലമേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് ബോഡിയിലെല്ലാം പാച്ചസ് ഉണ്ടായി. ഓരോരോ അവയവങ്ങളായിട്ട് ബാധിക്കപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് ചെന്നു. എഴുന്നേൽക്കാനൊന്നും പറ്റത്തില്ല. വയറിനകത്തൊക്കെ വലിയ വലിയ അൾസേഴ്സ് ഉണ്ടായി. അങ്ങനെ എവിടെയൊക്കെ വീക്ക് പോയിന്റുകളെല്ലാം ഇടത്തോട്ട് ബ്ലീഡിങ് തുടങ്ങുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ചെന്നു. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ കാരണം എന്നൊക്കെ പിന്നീട് മനസ്സിലായത്, നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടിപ്പോയാൽ കൂടുന്നത് വൈറസായിട്ട് മാറി നമ്മുടെ ശരീരത്തിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രതിഭാസം എന്നൊക്കെ പിന്നീട് കേട്ടു. അപ്പോൾ ജനിക്കുന്ന സമയത്ത് 900 grams ഉണ്ടായിരുന്നുള്ളു. പ്രീമെച്ചൂർ ബേബിയാണ്, 24 hours ജനിച്ചതാണ്. 900 grams. അപ്പോൾ ആ സമയത്ത് പിന്നെ കുറേ നാളുകളെല്ലാം അവനിങ്ങനെ മരുന്ന് കൊടുത്തും ബൾബൊക്കെ ഇട്ട് ഇങ്ങനെ ചൂടാക്കിയൊക്കെയാണ് ഞങ്ങൾ വീട്ടിലൊക്കെ അവനെ വെച്ചിരുന്നത്. അപ്പോൾ അന്നേരമൊക്കെ ആദ്യ കുറേ വർഷങ്ങളിലൊക്കെ അവൻ്റെ ശരീരത്തിനുണ്ടായിരുന്ന പ്രയാസം ഇമ്മ്യൂണിറ്റി ഇല്ലായിരുന്നു എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ആശുപത്രിയിലെ ഡോക്ടർ പോലും ഒരു ദിവസം CSI-ക്കാരനായ ഒരു വിശ്വാസിയ ഒരു തമിഴ് ഡോക്ടർ ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്, ഈ കൊച്ചിന് ഇനി കൊടുക്കാനായിട്ട് മരുന്നില്ല, നിങ്ങൾ ദൈവത്തെ സേവിക്കുന്നവരല്ലേ, ദൈവം വേല ചെയ്യുന്നവരല്ലേ, പ്രാർത്ഥിക്ക്, ദൈവം ഇവനെ ബലപ്പെടുത്തിയാലേ ഉള്ളൂ. സ്തോത്രം. ആ ഒരവസ്ഥയിൽ നിന്ന് കൊച്ചിന് ഇനി കൊടുക്കാൻ മരുന്നില്ല എന്ന് ഡോക്ടർ എന്നെ പറയുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പോൾ അവനെ ഒട്ടും ഇമ്മ്യൂണിറ്റി ഇല്ല. അപ്പോൾ പിന്നെ അങ്ങനെ വളരെ സൂക്ഷിച്ചു കൊണ്ടുവന്നതാണ്. അതായിരുന്നു ആദ്യത്തെ പ്രശ്നം. അവിടുന്ന് ഒരു 10-14 years കഴിഞ്ഞപ്പോഴത്തേക്കും പ്രശ്നം നേരെ തിരിഞ്ഞപ്പോൾ ഇമ്മ്യൂണിറ്റി കൂടിപ്പോയെന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ കർത്താവ് അതും ഒരു ഭീകരമായ ഒരു അവസ്ഥയിലോട്ട് പോയപ്പോൾ ദൈവം അവിടെ നിന്ന് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ആശുപത്രിയിൽ ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഒരു സെക്കൻഡ് ടൈം ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്യപ്പെട്ടതാണ്. ആദ്യത്തെ പ്രാവശ്യം അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദൈവം സൗഖ്യമാക്കി വീട്ടിലേക്ക് വന്നു. പക്ഷേ 2 months കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും കാര്യങ്ങളങ്ങ് വഷളായി. രണ്ടാമത് ആശുപത്രിയിൽ അഡ്മിറ്റായി. അന്നേരം ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെയൊക്കെ അവർ മറ്റേതൊരു ആശുപത്രിയിൽ നിന്നൊക്കെ വരുത്തി. അദ്ദേഹം രാവിലെ ഒരു 9 o'clock ആകുമ്പോഴത്തേക്കും ഓടി വരും. വന്നൊരു 2-3 minutes ഇങ്ങനെ നോക്കിയ കാര്യങ്ങൾ. വളരെ തിരക്കുള്ള ഒരു മനുഷ്യൻ. ഒരു ദിവസം അതുപോലെ അദ്ദേഹം വന്നിട്ട് തിരിച്ച് പോകുന്ന സമയത്ത് ഞാൻ ഓടി അദ്ദേഹത്തിൻ്റെ പുറകെ നിന്ന് പോയിട്ട് ഡോക്ടറെ ഒരു കാര്യമൊന്ന് ചോദിച്ചോട്ടെ. കാരണം ഞങ്ങൾ ആ പടം ആശയക്കുഴപ്പത്തിലാണ്. അവൻ 9th-10th പോവുകയാണ്. അപ്പോൾ ഈ രോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇമ്മ്യൂണിറ്റി വിഷയങ്ങളൊക്കെ ഉണ്ട്, അവന് ആൾക്കൂട്ടത്തിൽ താമസിക്കാൻ പറ്റത്തില്ല, ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം അവനെ തുടരാൻ പറ്റുമോ എന്നൊക്കെയുള്ള വളരെ വലിയ ആശങ്കകൾ. അന്നേരം തമിഴ്നാട്ടിലൊരു ഒരു റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തിരിച്ചങ്ങോട്ട് അവനെ വിടാൻ പറ്റുമോ, അങ്ങനെ ഒത്തിരി തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സന്ദർഭത്തില്ല. ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അതിന് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുള്ള ഒരവസ്ഥയിലൂടെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വാക്കുകൾ അവിടുന്ന് ഇവിടെ നോക്കി ഇങ്ങനെ കേട്ടതെല്ലാം കണക്ട് ചെയ്ത് ഞങ്ങളും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അതിനൊരു ആശ്വാസ വാക്ക് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ആ ഡോക്ടറുടെ പുറകെ നിന്ന് ഓടിയത്. അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ ഇത് സൗഖ്യമാകുമോ, അവൻ ശരിയാകുമോ, അവനെ സ്കൂളിൽ അയക്കാൻ പറ്റുമോ. അദ്ദേഹം തിരിഞ്ഞ് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് 2 seconds നോക്കിയിട്ട് പറഞ്ഞു, ഐ ഡോണ്ട് നോ, എനിക്കറിയില്ല, എനിക്കതൊന്നും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. ഇവിടെ ഉള്ള കാറ്റും കൂടെ പോകാന്നൊക്കെ പറയത്തില്ലേ. ചില പ്രതീക്ഷയ്ക്ക് ഒരു ആശ്വാസമോ ആക്കുക ഡോക്ടർ നൽകുമ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞു, ഓ ഡോണ്ട് വറി എന്നൊക്കെ. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ പോകുന്നത്. അതൊന്നുമല്ല പറഞ്ഞു, അയാളുടെ പച്ചയ്ക്ക് അങ്ങനെയുള്ള കാര്യമാണ് പറഞ്ഞു. എന്താ ചെയ്യല്ലേ, നമ്മൾ ബലഹീനമായി പോകുന്നത് പോലെയൊക്കെ തോന്നുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഉച്ചവട്ടിലേക്ക് കിടക്കുകയാണ് ഞാൻ അവൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ ഉപയോഗിച്ച ചില വാക്കുകൾ കർത്താവേ, ക്രൂശിലെ ചൊരിഞ്ഞ രക്തം ഉണ്ടല്ലോ, അത് ഇവൻ്റെ ശരീരത്തിലൂടെ ഒന്ന് ഒരു തുള്ളി ചോര അവൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഒഴുകിയാൽ അവൻ്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറും. കർത്താവെ, ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി അടിയേറ്റതല്ലേ, ഞങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടിയല്ലേ, അവിടുത്തെ അടിപ്പെടരാൾ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണല്ലോ.
ഏറ്റടിയുടെ ഒരടിയുടെ ഒരു ശക്തി ഒരു ശരീരത്തിലേക്ക് ഇപ്പോൾ പതിച്ചാൽ ഒരു സൗഖ്യം വരും. സ്തോത്രം. സൃഷ്ടിക്കുന്ന ആ ശബ്ദം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ പ്രപഞ്ചമൊക്കെ ഉണ്ടായി വന്ന ആ ഒരു ശബ്ദം, ഗാംഭീര്യമുള്ള ആ ശബ്ദം, ഇവന്റെ മേലിവൻ സൗഖ്യമാകട്ടെ എന്നൊന്ന് പറഞ്ഞാൽ മതി, അവൻ സൗഖ്യം വരും. സ്തോത്രം. അങ്ങനെ ഈ പിച്ചുമ്പേയും പറയുന്ന പോലെയൊക്കെ ഇരുന്ന് പറഞ്ഞ രണ്ടൊന്ന് കുറച്ച് വാക്കുകളും കുറെ പ്രാർത്ഥനകളുമാണ്. സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. കർത്താവ് പ്രാർത്ഥന കേട്ടു. അവിടെയുള്ള ചികിത്സാ സമ്പ്രദായങ്ങളും ഡോക്ടർമാരും ഒക്കെ ദൈവം മാറ്റി, കാര്യങ്ങളെയൊക്കെ ദൈവം വ്യത്യസ്തങ്ങളാക്കി, ദൈവനെ സൗഖ്യമാക്കി. നല്ല ആരോഗ്യത്തോടെ കർത്താവ് അവരെ നിന്നും സൂക്ഷിക്കുന്നു. നല്ല ആരോഗ്യം. ഞാൻ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങ് വിടുകയാണ്, പെട്ടെന്ന് പറഞ്ഞു പോകാൻ. കർത്താവ് സൗഖ്യമാക്കി. സ്തോത്രം. എന്നാ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തന്നു. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കും. ദൈവം നമ്മെ സൗഖ്യമാക്കും. ചില അവയവങ്ങളൊക്കെ മരിച്ചു പോയെന്നൊക്കെ ഡോക്ടർമാരൊക്കെ പറയുമ്പോഴും അവിടെയൊക്കെ ഒരു പുതിയ അവയവത്തെ ഉണ്ടാക്കി വെക്കാൻ ദൈവത്തിന് അറിയത്തില്ലേ. നമ്മളാന്ന് ഓർത്ത് ടെൻഷൻ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കർത്താവിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചുകൊണ്ട് ഈ പാട്ടിൻ്റെ അടുത്ത വരികൾ, ബാക്കി വരികളൂടെ ഒന്ന് പാടാൻ പറ്റുമെങ്കിൽ എന്നോട് ചേർന്ന് പാടി. അടിപ്പിണരിൻ ശക്തി എന്നിൽ പതിയട്ടെ, രോഗത്തിൻ്റെ വേരെല്ലാം അറ്റുമാറട്ടെ. അടിപ്പിണരിൻ ശക്തി എന്നിൽ പതിയട്ടെ, രോഗത്തിൻ്റെ വേരെല്ലാമേ അറ്റുമാറട്ടെ. അടിപ്പിണരിൻ ശക്തി എന്നിൽ പതിയട്ടെ, രോഗത്തിൻ്റെ വേരെല്ലാമേ അറ്റുമാറട്ടെ. എൻ്റെ സൗഖ്യം അങ്ങേ ഇഷ്ടമേ, തിരുഹിതം എന്നിൽ പൂർണ്ണമാകട്ടെ. എൻ യേശുവേ, തൃപാദങ്ങളിൽ സമ്പൂർണമായി ഇപ്പോൾ സമർപ്പിക്കുന്നേ. സൃഷ്ടിക്കുന്ന ശബ്ദം എന്നിൽ മുഴങ്ങിടട്ടെ, എന്നിൽ വേണ്ടതെല്ലാം ഉരുവാകട്ടെ. സൃഷ്ടിക്കുന്ന ശബ്ദം എന്നിൽ മുഴങ്ങിടട്ടെ, എന്നിൽ വേണ്ടതെല്ലാം ഉരുവാകട്ടെ. എൻ്റെ സൗഖ്യം അങ്ങേ ീതം എന്നിൽ പൂർണ്ണമാകട്ടെ. എൻ യേശുവേ, തൃപാദങ്ങളിൽ സമ്പൂർണമായി ഇപ്പോൾ സമർപ്പിക്കുന്നേ. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ശാരീരികമായ പ്രശ്നങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലോട്ട് ഏൽപ്പിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സൗഖ്യമാക്കും. വിശ്വാസത്തോടെ ഒന്ന് പറഞ്ഞ് എൻ്റെ ദൈവം എന്നെ സൗഖ്യമാക്കും, എന്നെ സൗഖ്യമാക്കും. വിശ്വാസത്തിൻ്റെ വാക്കുകളൊന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. എന്താണോ നമ്മൾ കാണുവാൻ ആഗ്രഹിക്കുന്നത് അതൊന്ന് പറഞ്ഞാട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പേര് പറഞ്ഞിട്ടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ, ഒന്ന് പറഞ്ഞാട്ടെ. പ്രിയപ്പെട്ടവർ രോഗികളായിട്ടുള്ളവരുടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മേൽ കരം വെച്ചിട്ടൊന്ന് പറഞ്ഞേ. എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, എൻ്റെ ഭാര്യ, ഭർത്താവ്, മക്കൾ സൗഖ്യമാകും. എൻ്റെ മാതാപിതാക്കൾ സൗഖ്യമാകും, സൗഖ്യമാകും. എൻ്റെ പേര് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ് ഭർത്താവ് സൗഖ്യമാക്കും, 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 സൗഖ്യമാക്കും. ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ജീവൻ പ്രാപിക്കും. എല്ലാ അവയവങ്ങൾക്കും ജീവനുണ്ടാകും.
ഇപ്പോഴുള്ള എല്ലാ അസ്വസ്ഥതകളും മാറും, എല്ലാം മാറിപ്പോകും, എല്ലാം മാറിപ്പോകും. എല്ലാവിധമായ ശാരീരിക അസ്വസ്ഥതകളും ക്ലേശങ്ങളും മാറിപ്പോകും, ക്ഷീണങ്ങളെല്ലാം മാറിപ്പോകും, രോഗത്തിൻ്റെ ഇഫക്റ്റുകളെല്ലാം മാറിപ്പോകും, ശരീരത്തിൻ്റെ വേദനകളെല്ലാം മാറിപ്പോകും, എല്ലാ ബലഹീനതകളും മാറി കർത്താവ് വഹിക്കുന്ന സൗഖ്യവും ആരോഗ്യവും ശരീരത്തിനുണ്ടാകും, ഉണ്ടാകും. രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കും, വേഗത്തിൽ എഴുന്നേൽക്കും, വേഗത്തിൽ എഴുന്നേൽക്കും. എല്ലാ അബ്നോർമൽ കണ്ടീഷൻസും മാറും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, അവിടുത്തെ അടിപ്പിണരിൻ്റെ ശക്തി ഞങ്ങളുടെ ശരീരങ്ങളിലേക്ക് അയക്കുന്നതിനായി സ്തോത്രം. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം ഞങ്ങളുടെ ശരീരങ്ങളിലെ, ഞങ്ങളുടെ സിരകളിലേക്ക്, ഞങ്ങളുടെ നാടി ഞരമ്പുകളിലേക്ക് അയക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആ സൗഖ്യ നദിയിലൊന്ന് മുങ്ങി താഴുവാൻ തക്കവണ്ണം കർത്താവെ, അതിലൊന്ന് കുളിച്ച് എഴുന്നേറ്റ് ബലത്തോടെ, സൗഖ്യത്തോടെ, ആരോഗ്യത്തോടെ ഞങ്ങളെ നിർത്തുന്നതിനായി സ്തോത്രം. പരിശുദ്ധ കർത്താവേ, ഞങ്ങളുടെ മക്കളായ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ആരൊക്കെ ശാരീരികമായി രോഗികളായിരിക്കുന്നുവോ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാരൊക്കെ ഇപ്പോൾ രോഗികളായിരിക്കുന്നുവോ, അവരുടെ എല്ലാം ശരീരങ്ങൾക്ക് വിടുതലുണ്ടാകട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. കർത്താവേ, സൗഖ്യത്തിൻ്റെ ശക്തി ഞങ്ങളുടെ എല്ലാവരുടെയും ശരീരങ്ങളിലേക്ക് ഇപ്പോൾ ഇറങ്ങട്ടെ. കർത്താവേ, എല്ലാ ആശങ്കകളും മാറിപ്പോകട്ടെ, ആങ്സൈറ്റീസ് എല്ലാം മാറിപ്പോകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവേ, നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, എല്ലാ ക്രോണിക്കായിട്ടുള്ള എല്ലാ ഇഷ്യൂസും മാറിപ്പോകട്ടെ, വേരോട് പറഞ്ഞു പോകട്ടെ. കാരണങ്ങൾ, രോഗകാരണങ്ങളെല്ലാം വേരോട് പറഞ്ഞു മാറിപ്പോകട്ടെ. ഇനി ഒരിക്കലും മടങ്ങി വരാതെ വണ്ണം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ശരീരങ്ങളെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ. സ്തോത്രം, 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 സ്തോത്രം. കർത്താവ് വഹിക്കുന്ന സൗഖ്യത്തിനായി, വിടുതലിനായിട്ട് നന്ദി കർത്താവേ, നന്ദി കർത്താവേ. അസ്വസ്ഥത ഉണ്ടാക്കുന്ന എല്ലാവിധമായ അന്തരീക്ഷങ്ങൾ മാറിപ്പോകട്ടെ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഉന്മേഷത്തിൻ്റെയും അന്തരീക്ഷം ഭവനങ്ങളുടെ അകത്തുണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ സൗഖ്യമുള്ളവരാണ്. ആമേൻ, ആമേൻ. വിശ്വാസത്തോടെ നമ്മൾ സൗഖ്യമുള്ളവരാണ്. ആമേൻ. സ്തോത്രം. ഇതിനെ വേഗത്തിൽ ഒരു ചെറിയൊരു വേദഭാഗം, നമുക്ക് വളരെ പരിചയമുള്ള ഒരു വേദഭാഗത്ത് നിന്ന് ഒരു ചെറിയൊരു ചിന്ത, എന്നോട് കർത്താവ് സംസാരിച്ച്, എന്നെ പഠിപ്പിച്ച ഒരു മൂന്നാല് പോയിന്റുകൾ അതിനകത്ത് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുക. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 4:4, രണ്ട് രാജാക്കന്മാർ 4, എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന ഒരു വേദഭാഗം, കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയുന്ന, നമ്മൾ സൺഡേ സ്കൂളൊക്കെ കൊച്ചുനാളുകളിലൊക്കെ പഠിക്കുന്നൊരു ഭാഗം. ഞാൻ അതിനകത്തുള്ള സ്റ്റോറിയെ വിശദീകരിക്കാനൊന്നും അല്ല പോകുന്നത്, അതെല്ലാവർക്കും അറിയുന്നതാണ്. രണ്ട് രാജാക്കന്മാർ 4:4, ഒരു വിധവയായ സഹോദരിയുടെ വീട്ടിൽ ഒരു അത്ഭുതം നടന്നു. ആ അത്ഭുതം കൊണ്ട് ഇവിടെ വലിയൊരു പ്രശ്നം പരിഹരിക്കപ്പെടുന്ന, അതിമനോഹരമായ, വളരെ സന്തോഷം പകരുന്ന ഒരു സംഭവമാണ്. ആ സംഭവത്തെ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ അതിൻ്റെ ആദ്യ 1-2 വാക്യങ്ങൾ മാത്രമേ വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. അതിൽ 1-ാമത്തെ വാക്യമാണ് വായിക്കുന്നത്. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലീശയോട് നിലവിളിച്ചു. 2 Kings 4:1. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലീശയോട് നിലവിളിച്ചു. സ്തോത്രം. എന്നിട്ട് 7-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. സ്തോത്രം. ഈ രണ്ട് വാക്യങ്ങളുടെ അകത്ത് നിന്ന് ഒരു 4 കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. സ്തോത്രം. 1-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഈ പാവപ്പെട്ട സഹോദരി, പ്രശ്നം നമുക്കറിയാമല്ലോ, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ക്രൈസിസിലൂടെ ഒരു സഹോദരി പോവുകയാണ്. പാവപ്പെട്ടവളാണ്. അവളെ സഹായിക്കാനായിട്ട് വേറെ ആരും വരുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ആ ക്രൈസിസ് എന്ന് പറയുന്നത് നമുക്കാർക്കും വന്നിട്ടില്ലാത്തൊരു ക്രൈസിസാണ്. രണ്ട് മക്കളെ നഷ്ടപ്പെടാൻ പോവുകയാണ് അല്ലേ? അങ്ങനെയാണ് അവൾ പറയുന്നത്. ആ ഭാഗം, ആ 1-ാമത്തെ വാക്യത്തിൻ്റെ ബാക്കി ഭാഗം പറയുന്നുണ്ട്, ഇപ്പോൾ കടക്കാരൻ എൻ്റെ രണ്ട് മക്കളെ പിടിച്ച് അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു. അതാണ് വിഷയം. നമ്മളൊക്കെ ചോദിച്ചാൽ നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയും. നമുക്കെല്ലാം അല്ലേ, അതിലപ്പുറം വേറെ സമ്പാദ്യമൊന്നുമില്ല. മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യും. നമുക്ക് വേണ്ടി ചെയ്യാത്തതൊക്കെ നമ്മൾ മക്കൾക്ക് വേണ്ടി ചെയ്യും. അവരുടെ പഠിത്തത്തിന് അവർക്കൊക്കെ അത് കാര്യങ്ങളൊക്കെ മനസ്സിലായി വരാനായിട്ട് ഇച്ചിരി സമയം എടുക്കും. അപ്പം അതൊന്നും മനസ്സിലാകാത്ത മക്കൾ ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ മക്കളെ ഒന്ന് അറിഞ്ഞോണേ,
ഈ അപ്പനും അമ്മയൊക്കെ കടന്നു പോകുന്ന ചില ഭയങ്കരമായ ടെൻഷൻസ് ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകത്തില്ല, നാച്ചുറലാണ്. നിങ്ങളും മക്ക അപ്പനും അമ്മയൊക്കെ ആകുമ്പോഴായിരിക്കും അതൊക്കെ നന്നായിട്ട് മനസ്സിലാകുന്നത്. പക്ഷേ എങ്കിലുമൊക്കെ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ പപ്പയും അമ്മയൊക്കെ ഇച്ചിരി ടെൻഷനിലൂടെ പോകുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി ഒരു ടെൻഷൻ എടുക്കുന്നുണ്ടെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ആഹാരം ഉണ്ടാകാൻ വേണ്ടി അല്ലേ ഈ അപ്പനമ്മയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചോദിച്ചു നോക്കണം. പപ്പയും അമ്മയൊക്കെ എപ്പോഴെങ്കിലും ചെറുപ്പത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്തൊക്കെ പട്ടിണി കിടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ആഹാരം ഇല്ലാതെയൊക്കെ പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണം. എല്ലാവരുടെയും കാര്യം അങ്ങനെ ആയിരിക്കത്തില്ല, പക്ഷെ ആരെങ്കിലുമൊക്കെ കാണും അങ്ങനെ ഞെരുക്കങ്ങളിലൂടെ പോയവർ, കയ്യിൽ പൈസ ഇല്ലായിരുന്നവർ, ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയൊക്കെ പോയിട്ടുള്ളവരൊക്കെ ഇതിനകത്ത് കാണും. ഇപ്പോഴും പോകുന്നവർ കാണും. മക്കളൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്നതെങ്കിൽ എങ്കിലും പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പാരൻസിനോട് ചോദിച്ചാൽ എത്ര രൂപ ലോണൊക്കെ ഉണ്ടെന്ന് ഇപ്പം ചോദിച്ചാൽ അറിയാം അല്ലേ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? മക്കൾക്ക് വേണ്ടി, അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മക്കൾ അങ്ങനെയൊക്കെ വരുന്ന പൈസയൊക്കെ എൻ്റെ മക്കൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പാരൻസൊക്കെ ഇങ്ങനെ നിങ്ങൾ ദൂരെയാണെങ്കിൽ മാതാപിതാക്കൾ പൈസയൊക്കെ അയച്ചു തരുമ്പോഴൊക്കെ വളരെ കെയർഫുള്ളായിട്ട് അതൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. അവർ ഇച്ചിരി വില കൊടുത്തിട്ടാണ് അതൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കിട്ടുന്നത്. സ്തോത്രം. നിങ്ങൾ കിട്ടുന്നതൊക്കെ ആഹാരം. ഇപ്പം ഞങ്ങളൊക്കെ ആഹാരം ഇല്ലാത്ത അവസ്ഥയിലൂടെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ കൺമുന്നിലൊക്കെ ആഹാരമില്ലാതെ ഒത്തിരി പേര് പോകുന്നൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് പേര് അല്ലേ. അതൊക്കെ കാണുമ്പോഴൊക്കെ ഉണ്ടല്ലോ, എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി പടങ്ങൾ എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. ആ പിക്ചേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പല വില്ലേജുകളിലൊക്കെ പോകുന്ന സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുന്ന ആഹാരമൊക്കെ കണ്ടാൽ നമുക്ക് എന്നെ അങ്ങ് കരച്ചിൽ തോന്നും. ഇന്നും ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും രണ്ട് കുഞ്ഞുങ്ങൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ആഹാരം കഴിച്ചിട്ട് പോകും. ഞങ്ങളുടെ കൂടെ താമസിക്കുന്നുണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ, അപ്പനും അമ്മ ഇല്ലാത്ത രണ്ട് കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നുണ്ട്. എപ്പോഴും ഇവിടെ തന്നെയുണ്ട് ഞങ്ങളുടെ കൂടെ. വേറെ രണ്ട് കുഞ്ഞുങ്ങൾ പുറത്തുനിന്ന് വന്നിട്ട് കഴിച്ചു പോകണം. ഒരു വീട്ടിൽ ഒരു നേരം നന്നായിട്ട് ആഹാരം കഴിക്കുന്നത് ഇവിടെ വരുമ്പോഴായിരിക്കും. അതും വലിയ ഭയങ്കര പോഷായിട്ടുള്ള ആഹാരമൊന്നുമില്ല, ചോറും ദാലും എന്തെങ്കിലും ഒരു കറിയൊക്കെ കൂടെ ഉണ്ടാവും. അതുപോലെ അവർക്ക് വളരെ വലിയ ആഹാരമാണ് സ്തോത്രം. അപ്പോൾ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഓരോ ദിവസവും വിളമ്പി കിട്ടുന്ന ആഹാരം മക്കളോട് പറയുകയാണ്. കിട്ടുന്ന ആഹാരത്തിൻ്റെ വില മനസ്സിലാക്കണം. അത് വേണ്ട ഇത് വേണ്ട എന്നൊന്നും പറയരുത്. ഇതും തരുന്നതിൻ്റെ സന്തോഷത്തോടെ സ്തോത്രം ചെയ്ത് കഴിക്കണം മക്കളെ. അത് നന്നായിരിക്കും, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. സ്തോത്രം. ഇവിടെ രണ്ട് മക്കളുടെ കാര്യം പറയുകയാണ്. ഈ രണ്ട് മക്കളെ നഷ്ടപ്പെടാൻ പോവുകയാണ് ഒൻ്റോ ദൈവമേ. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. മക്കൾ രോഗികളാകുമ്പോൾ തന്നെ നമ്മളെ വീടിനകത്തുള്ള അന്തരീക്ഷം മുഴുവൻ അങ്ങ് വല്ലാതെയായി പോകും. ഒരു കൊച്ചിന് സുഖമില്ലാതായാൽ മതി, വീടിൻ്റെ ഒരു അന്തരീക്ഷം സ്വസ്ഥത പോകാൻ ഒരു കുഞ്ഞിന് രോഗം വന്നാൽ മതി. നമുക്കറിയാം, നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്. രണ്ട് മക്കൾ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടാൻ പോകുന്നു, അടിമകളാക്കി പോകാം. അത് തിരിച്ചു കിട്ടത്തില്ല. പിന്നെ അടിമകളാക്കി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളൊക്കെ ഇനി എവിടെയെങ്കിലും വല്ലവൻ്റെയൊക്കെ കണ്ടത്ത് പാടത്ത് പണിയെടുക്കുന്നതാക്കി അമ്മ നോക്കിക്കൊണ്ട് നടക്കേണ്ടി വരും, കരഞ്ഞുകൊണ്ട് നടക്കേണ്ടി വരും ജീവിതം മുഴുവൻ. എന്താ കാര്യം? ഒരു സാമ്പത്തിക ബാധ്യതയാണ് വിഷയം. അപ്പോൾ ആ ക്രൈസിസ് എന്ന് പറയുന്നത് അതിൻ്റെ വലിപ്പം എത്ര, ആഴം എത്രയായിരുന്നു എന്നുള്ളത് അതിഭയങ്കരമായിരുന്നു ആ സിറ്റുവേഷൻ. ആ അമ്മ കടന്നുപോയ പിരിമുറുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ആരും അവളെ സഹായിക്കാനില്ല. അപ്പം മരിച്ചുപോയി. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്തുണ്ടായ കടമാണോ നമുക്കറിയത്തില്ല, ആയിരിക്കാം ഒരു പക്ഷേ. ഇവർ രണ്ടുപേരും കൂടെ അറിഞ്ഞുകൊണ്ടുണ്ടായ കടമാണോ അതും അറിയത്തില്ല. ഞാൻ സഹോദരന്മാരോടൊക്കെ കൂടെ പറയണം കേട്ടോ, ഈ ബാധ്യതകളൊന്നും പോയി ചാടല്ലേ കഴിയുന്നിടത്തോളം. തൊഴുതു പറയുക, ലോണും കടവും ഒന്നും ഇല്ലാതിരിക്കുന്നതാണ്, എത്ര ആശ്വാസമാണ്. നമുക്കതിനുള്ള വഴികളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, ഞാൻ അതിനൊന്നും നിഷേധിക്കുന്നില്ല. വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ വചനം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നോ എന്ന് വെച്ചിട്ടുണ്ട്. പല കാര്യങ്ങൾ വേണ്ട, ദൈവം തരുമ്പോൾ മതി. അതിന് കാരണം കടം വാങ്ങണ്ട എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഒരു തീരുമാനമാണ്. 10-26 വർഷം മുമ്പ് ഒരു രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് ഇതേ വേദഭാഗത്തോടെ സംസാരിച്ചാണ് ഇനിമേലൽ വായ്പ വാങ്ങരുത്. അന്നൊരു ഭീകരമായ ഒരു വലിയ തുകയുടെ കടക്കാരനായിട്ട് അത് വീട്ടാൻ നിവൃത്തിയില്ലാതെ ദൈവസെൻ്ററിൽ നിന്ന് കരഞ്ഞ് നിലവിളിച്ച് എല്ലാ വഴിയും അടഞ്ഞപ്പോൾ, ഞാൻ ഗവൺമെൻറ് സർവീസിലായിരിക്കുന്ന സമയത്തുള്ള കാര്യമാണ് പറയുന്നത്, മണ്ടത്തരം കാണിച്ചതാണ്. കുറേ പൈസയൊക്കെ അവിടെ കൊണ്ടൊക്കെ ഇട്ടത് അതെല്ലാം പോയി. ഞാനെല്ലാം ഭയങ്കരമായ ഒരു കടത്തിലേക്ക് വീണിട്ട് കരകയറാൻ നിവൃത്തിയില്ലാതെ നിലവിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നാല് രാത്രിയിലെ കരച്ചിലിന് ശേഷം നാലാമത്തെ രാത്രിയിൽ സംസാരിച്ചു. നിന്റെ കണക്കൂട്ടലുകളൊക്കെ എന്താ എന്നൊരു ചോദ്യം ചോദിച്ചു. ഇതോട് പറഞ്ഞ കർത്താവ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിപ്പോയി, എന്നോട് ക്ഷമിക്കണം. ദൈവത്തിൽ ആശ്രയിക്കുക, അത് ചെയ്തു പോയാണ്. സ്വന്തം ബുദ്ധിയിലും അന്ന് കിട്ടിയ ഉപദേശങ്ങളിലൊക്കെ ആശ്രയിച്ചൊക്കെ അങ്ങ് ചെയ്തതാണ്. ദൈവത്തിൽ ആശ്രയിച്ചിരുന്നുവെങ്കിൽ, ദൈവത്തോട് ചോദിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞൊരു കാര്യം, ഞാൻ എന്നെ സഹായിക്കാം, ഞാൻ ഇതിനകത്ത് നിന്നെ പുറത്തു കൊണ്ടുവരാം. മേലാൽ കടം വാങ്ങരുത്, വായ്പ വാങ്ങരുത്. അന്ന് കർത്താവിനോട് പറഞ്ഞ ചില കൂട്ടിയാണ് പറഞ്ഞത്, കർത്താവേ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും കടം വാങ്ങത്തില്ല. പട്ടിണി കിടക്കേണ്ടി വന്നു അന്ന് പറഞ്ഞു പോയതാണ്.
പഠിപ്പിനെ എടുക്കേണ്ടി വന്നു, പക്ഷെ മരിക്കേണ്ടി വന്നില്ല. കർത്താവ് ഞങ്ങൾക്ക് സൂക്ഷിച്ചു. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു വാചകം എങ്ങനെയാണ്, വാക്യം എങ്ങനെയാണ്? നീ അനേക ജാതികൾക്ക് വായ്പ കൊടുക്കും, നീ വായ്പ വാങ്ങുകയില്ല. ഇവിടെ ഞാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പറയുന്നത്, എനിക്കറിയാം പലർക്കും വായ്പകളൊക്കെ ഉണ്ടാവുമായിരിക്കും, എത്ര വേഗം അതിനകത്ത് നിന്നൊക്കെ അങ്ങ് പുറത്തു വരണം. എന്നിട്ട് വായ്പയില്ലാത്ത ഒരു ജീവിതം, ബാധ്യതകളില്ലാത്ത ഒരു ജീവിതം കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ അതിനായിട്ട്. അപ്പോൾ ഈ ഭവനത്തിനകത്തൊരു ബാധ്യത വന്നു വീണു, അതിങ്ങനെ ചെയിനായിട്ട് കിടക്കുകയാണ്. ഒന്ന് മാറി അതെങ്ങനെ കടം തീരുന്നത്, എങ്ങനെ എങ്ങനെ തീരും? ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് അടുത്തവരാണ്, പിന്നെ അപ്പുറത്തും മറിക്കും. ഇങ്ങനെ മറിച്ച് മറിച്ച് അതിങ്ങനെ കൂടിക്കൂടി പോകത്തല്ലേ ഉള്ളൂ. ഒരിക്കലും വായ കടമെടുത്ത് വായ്പ തീർക്കുന്നത് കുറയത്തില്ല, അത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അങ്ങനെ വലിയൊരു ചെയിനിൽ പെട്ട് ഈ കുടുംബം എന്തോ പറഞ്ഞു കിണിഞ്ഞുപോയി എന്ന് പറയാം. ഒരു കിണിയിൽപ്പെട്ട് കിടക്കുന്ന ഒരു സന്ദർഭമാണ്, അതാണ് ക്രൈസിസ്. ദൈ കടം തീരണം, അതാണ് വിഷയം, അവരുടെ മുമ്പിലുള്ള വിഷയമാണ്. പരിഹാരം എന്താ? കുറച്ച് പണം ഉണ്ടാകണം, ബാധ്യത തീരണം, അല്ലേ? എന്ത് ചെയ്യും? ചോദ്യമാണ്, എന്ത് ചെയ്യും? അയൽക്കാരൊക്കെ ഒരുപക്ഷെ ഉപദേശം കൊടുത്തിട്ടുണ്ടാവും, ഇന്ന ആളുടെ പോയി ചോദിച്ചാൽ കിട്ടും, അവിടെ ചോദിക്ക്, ഇന്ന ഇങ്ങനെ പല വഴികളൊക്കെ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വലിയ ഭീഷണിയുടെ മധ്യത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്രൈസിസ് വരുമ്പോൾ എന്തും ചെയ്യും, അല്ലേ? മലയാളത്തിൽ ഇങ്ങനെ പറയുമല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയാത്തവൻ എന്തും ചെയ്യുമെന്ന. എന്തും ചെയ്തു പോകുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ സഹോദരി നിൽക്കുന്നത്. അവൾക്ക് വീട്ടിൽ ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഉപദേശം കൊടുക്കാൻ, ഒരു ധൈര്യം കൊടുക്കാനൊക്കെ ഈ സഹോദരന്മാരെക്കാളൊക്കെ ഇച്ചിരി ബലം സഹോദരിമാർക്കാണ് കേട്ടോ. ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ സഹോദരന്മാരൊക്കെ ചിലപ്പോൾ ഇച്ചിരി ക്ഷീണിച്ചു പോയാലും അച്ഛാ സാരമില്ല എന്നൊക്കെ പറയാനായിട്ട് സഹോദരിമാരൊക്കെ ആയിരിക്കും കൂടെയൊക്കെ നിൽക്കുന്നത്. സഹോദരിമാർക്കായിട്ട് സ്തോത്രം, സ്തോത്രം. കർത്താവ് നിങ്ങളെ ഇനിയും ബലപ്പെടുത്തട്ടെ. എന്തായാലും ഇങ്ങനത്തെ ചില ഈ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ്, പുറമേ ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഭീഷണികളുടെയൊക്കെ മധ്യത്തിലൊക്കെ വരുമ്പോൾ ആണുങ്ങളൊക്കെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബലമാണ്. അങ്ങനെയൊന്നില്ല, ഇല്ലാത്ത ഒരു സഹോദരി. അവളുടെ ആ മനസ്സിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച്, എന്തോ ഒരു ഭയങ്കരമായ, ഇതിനെന്താണ് പരിഹാരം? പരിഹാരം ഉണ്ടാവണമല്ലോ, പരിഹാരം ഉണ്ടാവണം. അപ്പോൾ ഒരു രാത്രിയെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു രാത്രി അവരുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു തീരുമാനമെടുക്കേണ്ട ഒരു രാത്രി, ഒരു വലിയൊരു തീരുമാനമെടുക്കേണ്ടതിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. സ്തോത്രം. എന്താണ് തീരുമാനം? രണ്ട് ചോയ്സ് ഉണ്ട് ഇവിടെ മുന്നിൽ. ഇത് ഈ ഇപ്പം അവിടെ ഈ വിഷയം പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് കാര്യം. കുഞ്ഞുങ്ങളെ രക്ഷിക്കണം, കുഞ്ഞുങ്ങളെ രക്ഷിക്കണം, അതാണ്. അപ്പോൾ അതിനുള്ള പരിഹാര മാർഗം എന്താണ്? നമ്പർ വൺ, രണ്ട് ചോയ്സ് ഉണ്ട് അവൾക്ക്. ഒന്നുകിൽ ആരോടെങ്കിലുമൊക്കെ പോയിട്ട് കാല് പിടിച്ച് കുറച്ച് പസ കടം വാങ്ങി ഈ കടക്കാരന് കൊടുക്കാം, മക്കൾ രക്ഷപ്പെടും. പക്ഷെ അത് താൽക്കാലികമാണ്. ഈ പലരോട് വാങ്ങുന്നതൊക്കെ പിന്നെ തിരിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ വീണ്ടും അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. പിന്നെ പിന്നെ ആ ക്രൈസിസ് മുഴുവനായിട്ട് മാറുന്നില്ല. തൽക്കാലത്തേക്ക് ഒരാശ്വാസം, അതാണ് അവിടെ മുന്നിലുള്ള ഒരു പരിഹാര മാർഗം. ഇതിനു മുമ്പ് ഒരുപക്ഷെ പലപ്പോഴും ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുകയാണിത് ഇതിൻ്റെ ഒരു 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 വല്ലാത്തൊരു സ്ഥിതിയിൽ വന്ന് നിൽക്കുകയാണ്. ദെൻ ചോയ്സ് നമ്പർ ടു, രണ്ടാമതൊരു ചോയ്സ് കൂടിയുണ്ട്, അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ചോയ്സ് ഇതാണ്, ഇതിനകത്ത് ഈ വിഷയം ഒന്ന് എന്നേക്കുമായിട്ട് പരിഹരിക്കപ്പെടണം. ഇത് പരിഹരിക്കാൻ കഴിയുന്ന ഒരുവനേ ഉള്ളൂ, എൻ്റെ കർത്താവാണ്. ഈ വിഷയത്തിൻ്റെ പരിഹാരത്തിനായിട്ട് എൻ്റെ ദൈവസന്നിധിയിലോട്ട് പോയി കർത്താവ് ഒരു വഴി തുറക്കുന്നത് വരെ കാത്തിരിക്കാൻ തയ്യാറാണ്. ദൈവസന്നിധിയിലോട്ട് പോയി വീഴാം എന്നൊരു തീരുമാനം, ഈ രണ്ട് ചോയ്സുകളുടെ മുന്നിലുണ്ട്. ഇതിലേതെങ്കിലും ഒരു തീരുമാനം, ഡിസിഷൻ മേക്കിംഗ്, ഐ എം ടോക്കിംഗ് അബൌട്ട് ഡിസിഷൻ മേക്കിംഗ്. ജീവിതത്തിലെ നിർണായകമായ പല തീരുമാനങ്ങൾ എടുക്കുന്ന സാഹചര്യങ്ങളിലൂടെ നമ്മളൊക്കെ പോകുന്നവരാണ്. പ്രായോഗികമായി ചെന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭം വന്നിട്ടുണ്ട്. പൊട്ടത്തരങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, മണ്ടൻ തീരുമാനങ്ങൾ എടുത്തു പോയിട്ടുണ്ട്. ദൈവക്കളെ, അബദ്ധങ്ങൾ സംഭവിക്കരുതേ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ തെറ്റായ തീരുമാനങ്ങൾ പലപ്പോഴും എടുത്തിട്ടുണ്ടാവും. സംഭവിച്ചു സംഭവിച്ചു, കഴിഞ്ഞത് പോട്ടെ, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് കാര്യമില്ല. നൗ ഓൺ വേർഡ്സ്, ഇന്നു മുതൽ മുമ്പോട്ടുള്ള കാര്യമാണ് പറയുന്നത്. ക്രൈസിസ് വരുമ്പോൾ എന്ത് ചെയ്യും? മാനുഷികമായിട്ടുള്ള നമുക്ക് ദൈവവചനം അനുസരിക്കുന്ന, ദൈവവചനം അംഗീകരിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് മനുഷ്യനെ ആശ്രയിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ വായ്പ വാങ്ങി വായ്പ തീർക്കാൻ വചനത്തിൽ അനുവാദമില്ല. അപ്പോൾ അതുപോലുള്ള ദൈവവചനം അനുമതി നൽകാത്ത കാര്യങ്ങളെല്ലാം പരിഹരിക്കപ്പെടുവാൻ എല്ലാ വിഷയങ്ങൾക്കും നല്ലതാണ് ദൈവസന്നിധിയിലേക്ക് പോയി വീഴുക. കർത്താവേ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ദൈവമേ ഒരു വഴി തുറന്നു തരണം.
So that night, അവളുടെ ഒരു തീരുമാനത്തിൻ്റെ രാത്രി, കടം വാങ്ങണോ ദൈവസന്നിധിയിൽ പോയി വീഴണോ? തീരുമാനമിതാണ്, ദൈവസന്നിധിയിൽ പോയി വീഴാം. എങ്ങനെ, എന്ത് പരിഹാരം, ഏത് വഴിക്കൂടെയൊക്കെ അവിടെ ഉണ്ടാവും എന്നുള്ള ലോജിക്കൊന്നും അവിടെ അകത്തില്ല. ഇപ്പൊ അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള വഴി നമ്മളെല്ലാം ലോജിക്ക് വെച്ചിട്ടാണ് നോക്കുന്നത്. അങ്ങനെ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ ദൈവം ഇങ്ങനെയൊക്കെ ആയിരിക്കും വഴി തുറക്കുന്നത്. അങ്ങനെ ഒന്നും അവളുടെ മുമ്പിലില്ല, ഒന്നുമില്ല. ഒന്നും കാണാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ എടുത്ത തീരുമാനത്തിനായിട്ട് സ്തോത്രം. അവൾക്ക് അങ്ങനെ ഒത്തിരി ആലോചിക്കാൻ ബുദ്ധിയില്ലായിരുന്നതിനായിട്ട് സ്തോത്രം, വേണമെങ്കിൽ അങ്ങനെ പറയാം. ടേക്ക് ദ റൈറ്റ് ഡിസിഷൻ. ഡിസിഷൻ മേക്കിംഗ് നമ്പർ വൺ എന്താണോ, ദൈവസന്നിധിയിൽ വീഴാനുള്ള തീരുമാനം പ്രശ്നപരിഹാരമാണ്. അവളുടെ മുമ്പിലുള്ള ആവശ്യം അതാണ്. അവളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണം, അതാണ് അവളുടെ വിഷയം. എന്ത് ചെയ്യണം? തീരുമാനം. ദൈവസന്നിധിയിൽ ആശ്രയിക്കാൻ അവൾ തീരുമാനിച്ചു. സ്തോത്രം. അവളുടെ ജീവിതത്തിൻ്റെ വിജയം അവിടെ തുടങ്ങുകയാണ്. എവിടെയാണ് തുടങ്ങിയത്? സ്തോത്രം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. സമ്പന്നന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. സ്വാധീനമുള്ളവരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. അവൾ നല്ലത് തിരഞ്ഞെടുത്തു. നല്ല തീരുമാനം. സ്തോത്രം. രണ്ടാമത്തെ പോയിന്റിലേക്ക് വേഗം ചാടി വീഴുകയാണ്. സ്തോത്രം. നമ്പർ ടു, എങ്ങോട്ടാ പോയത്? ദൈവത്തിൽ ആശ്രയിക്കാൻ തീരുമാനിച്ചോളു. നല്ല തീരുമാനം. ബട്ട് എവിടെ, എങ്ങനെ? നമുക്കറിയാം, അന്ന് ദൈവ സന്നിധി എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ആലയം അന്ന് ജനത്തെ ആത്മീയമായി നടത്തുന്ന ദൈവഭക്തന്മാർ താമസിക്കുന്ന ഇടങ്ങൾ. പുരോഹിതന്മാരുടെ കാലമുണ്ടായിരുന്നു, പ്രവാചകന്മാരുടെ കാലമുണ്ടായിരുന്നു. അന്ന് അവൾക്കറിയുന്ന ഒരു ദൈവഭൃത്യൻ, അന്ന് രാജ്യത്തെല്ലാം അവർ രാജാക്കന്മാരടക്കം ഭയപ്പെട്ടിരുന്ന എലീശ പ്രവാചകൻ. സ്തോത്രം. അഭിഷിക്തൻ, ഭയങ്കര പവർഫുള്ളായിരുന്നു. സ്തോത്രം. എലീശ പ്രവാചകനെ അവരുടെ മനസ്സിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഉടനെ ഇട്ടുകൊടുക്കുകയാണ്. ദൈവസന്നിധിയിലേക്ക് ഓടിച്ചെല്ലണമെന്ന് പറയുമ്പോൾ അവൾക്ക് അന്ന് ആ രാജ്യത്തിന് ആത്മീക നേതൃത്വം കൊടുക്കുവാൻ ദൈവം ആക്കി വെച്ചിരുന്ന ദൈവഭൃത്യൻ. സ്തോത്രം. ദൈവഭൃത്യന്മാർക്ക് ദൈവം ചില അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മറ്റാർക്കുമുള്ളതല്ല, അത് അവരിൽ നിക്ഷിപ്തമാണ്. അവരിൽ ചില അഭിഷേകം കൊടുത്തിട്ടുണ്ട്, വ്യത്യസ്തങ്ങളായിരിക്കാം. ദൈവം നമുക്കൊരു ആത്മീക നേതൃത്വം നൽകിയിരിക്കുമ്പോൾ, സ്തോത്രം, അവരിൽ മേൽ ചില അധികാരം കൂടെ, നമ്മുടെ മേലും കൂടെ ചില അധികാരങ്ങൾ ദൈവം അവരുടെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. സ്തോത്രം. ആ അധികാരങ്ങൾക്ക്, ദൈവം കൊടുത്തിരിക്കുന്ന അഭിഷേകത്തിന്, ശുശ്രൂഷകന്മാർക്ക്, ആത്മീക നേതൃത്വത്തിന് വിധേയപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, അവർ അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം. ദൈവം അവൾക്ക് കൊടുത്ത ആത്മീക നേതൃത്വത്തെ മാനിച്ച ഒരു സഹോദരി. ഇവിടെ എങ്ങോട്ടെങ്കിലും ഒന്നുമല്ല ഓടിപ്പോയത്. ഓടിപ്പോയത് ആരാണോ ആത്മീക നേതൃത്വം ആ രാജ്യത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ആ വ്യക്തിയുടെ അടുക്കിലേക്ക് ഓടി ചെല്ലുകയാണ്. സ്തോത്രം. എന്തിനാണ്? ഉപദേശത്തിന് വേണ്ടി ചെല്ലുകയാണ്. സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. എനിക്കറിയത്തില്ല നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ ജീവിതത്തിലെ നിർണായക തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പം ദൈവദാസന്മാരോട്, ദൈവദാസന്മാരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന, നേരിട്ട് തന്നിരിക്കുന്ന, നമ്മുടെ മുകളിൽ തന്നിരിക്കുന്ന ആത്മീക നേതൃത്വം. സ്തോത്രം. ഈ സഭയെ ഉദ്ദേശിച്ച് പറഞ്ഞാൽ സഭയുടെ പാസ്റ്റർ. സ്തോത്രം. പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ദൈവം അവരുടെ മേൽ നൽകിയിരിക്കുന്ന ആത്മീയ നേതൃത്വങ്ങൾ വ്യത്യസ്തങ്ങളാണ്. എവിടെയെങ്കിലും ഉള്ള ആരെങ്കിലും പറഞ്ഞു കേട്ട ആരോടെങ്കിലും ജ്യോത്സ്യം ചോദിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ പറയുന്നത് ദൈവം നൽകിയിരിക്കുന്ന, ഫിസിക്കലായിട്ട് നമ്മുടെ മേലിൽ നൽകിയിരിക്കുന്ന ആത്മീക നേതൃത്വം നമ്മുടെ മേലാക്കി വെച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. സ്തോത്രം. എല്ലാ സഭകൾക്കും ഉണ്ട്, എല്ലാ കൂട്ടായ്മകൾക്കും ഉണ്ട്. അവർക്കായിട്ട് ദൈവത്തിന് സ്തോത്രം. അവരുടെ അടുക്കലേക്ക് ഉപദേശത്തിന് എത്ര പേര് ചെല്ലുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ചെല്ലുന്നവർക്കായിട്ട് സ്തോത്രം. അവിടെ കൃത്യമായിട്ടുള്ള ആത്മീക ഗൈഡൻസ് ദൈവം അവരിലൂടെ നൽകും. ദൈവവചനം നമ്മൾ പഠിപ്പിക്കുന്ന കാര്യമാണ്. ദൈവവചനത്തിൽ അത് കാണുന്നുണ്ട്, ഉടനീളം കാണുന്നുണ്ട്. സ്തോത്രം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം അവരെ ആക്കി വെച്ചിരിക്കുന്നത്. ആ പ്രാവപ്പെട്ട സഹോദരിക്ക്, ബുദ്ധിയില്ലാത്ത, വലിയ സാമർഥ്യമൊന്നുമില്ലാത്ത സഹോദരി,
ദൈവം അവൾക്ക് നൽകിയ ആത്മീക നേതൃത്വത്തെ മാനിക്കുവാനും അതിന് വിധേയപ്പെടുവാനും കാണിച്ച മനസ്സ് അവളുടെ അനുഗ്രഹത്തിൻ്റെ രണ്ടാമത്തെ കാരണം. അവളുടെ വിഷയം പരിഹരിക്കപ്പെടുന്ന രണ്ടാമത്തെ സാഹചര്യം അവിടെയാണ്. അവിടെ ചെല്ലുമ്പോൾ അവൾ കരഞ്ഞു വിളിച്ചാൽ ചെല്ലുന്നത്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവിടെ പോയിട്ട് പ്രശ്നം പറയുകയാണ്. പറയുന്ന സമയത്ത് ആ ദൈവദോസം ചോദിക്കുന്ന ചില വിചിത്രമായ ചോദ്യങ്ങളുണ്ട്. ആ വിചിത്രമായ ചോദ്യങ്ങൾക്കൊന്നും ലോജിക്കില്ല. ഞാനതാണ് വീണ്ടും പറയുകയാണ്, ദൈവഭൃത്യന്മാരിലൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മീക നേതൃത്വത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ഉപദേശങ്ങൾ തരുമ്പോൾ നമ്മുടെ ബുദ്ധി വെച്ച് കണക്ട് ചെയ്ത് നോക്കിയാൽ ശരിയാകത്തില്ല. ഈ സഹോദരിക്ക് ദൈവത്തിൻ്റെ ദാസൻ കൊടുക്കുന്ന ഒരു ഉപദേശം, അതെങ്ങനെ കിട്ടിയ? ദൈവദാസന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിലൂടെ സംസാരിക്കുകയാണ്. അതെന്താ വേണമെങ്കിൽ അവൾ വീട്ടിൽ ഇരുന്നപ്പോൾ ദൈവത്തിന് അങ്ങോട്ട് വെളിപ്പെടുത്തി കൊടുത്തൂടെ? അവൾ പ്രാർത്ഥിച്ചപ്പോഴും അത് ചെയ്തില്ല. ദൈവത്തിന് ദൈവത്തിൻ്റെതായ ഒരു സിസ്റ്റമുണ്ട് ദൈവമക്കളെ. അത് അന്നും ഇന്നും വീണ്ടും പറയുക, ദൈവം വച്ചിരിക്കുന്ന സിസ്റ്റത്തെ ഡോണ്ട് ബ്രേക്ക് ഇറ്റ്, അതിനെ ഓവർടേക്ക് ചെയ്ത് പോകരുത്, അത് അനുഗ്രഹമായിരിക്കത്തില്ല. സോ വാട്ട് ടു ഡു? ദൈവൾ ചെയ്ത കാര്യം, അവിടെ ചെന്ന സമയത്ത് ആ ദൈവഭൃത്യൻ കൊടുത്ത ഉപദേശം മാനുഷിക ബുദ്ധിക്ക് നിരക്കുന്നതേ അല്ല. ഇതിനു മുമ്പ് അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. എന്ത് ലോജിക്കുണ്ട് അതിനകത്ത്? അപ്പുറം അപ്പുറം നിങ്ങൾക്ക് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിനകത്ത് ഇച്ചിരി കുപ്പിയിലിരിക്കുന്ന എണ്ണ ഒഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ലോജിക്കാണ് അതിനകത്തുള്ളത്? ലോജിക്കില്ല. മനുഷ്യൻ്റെ ലോജിക്ക് വച്ചല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവത്തിന് ദൈവത്തിൻ്റെതായ ലോജിക്കുണ്ട്. സ്തോത്രം. അത് ഏത് വഴിയാണ് വരുന്നത്? ദൈവത്തിനൊരു സിസ്റ്റമുണ്ട്. ആ വഴിയിലൂടെ ദൈവം തൻ്റെ മക്കൾക്ക് ആലോചന കൊടുക്കും. സോ ദൈവത്തിൻ്റെ സിസ്റ്റത്തെ ഓണർ ചെയ്യുക. ആമേൻ. അതിനകത്ത് വലിയൊരു അനുഗ്രഹമുണ്ട് കേട്ടോ. ദൈവമേ അനുഗ്രഹിക്കട്ടെ. രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, അവളെടുത്ത ശരിയായൊരു തീരുമാനം, മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ എടുത്ത തീരുമാനം. നമ്പർ ടു, ഓണർ ഗാഡ്സ് ഡിസിപ്ലിൻ. ദൈവം വച്ചിരിക്കുന്ന ഒരു സിസ്റ്റം, ഒരു ഡിസിപ്ലിൻ ഉണ്ട്, അതിനെ മാനിക്കുക. അത് മാനിക്കും ഭയങ്കര വിടുതലാട്ട്. ചോദ്യം ചെയ്തില്ല, പാസ്റ്ററെ ഇതെങ്ങനെ നടക്കും, ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ നടക്കുന്നേ, പാത്രം വാങ്ങിച്ചു ഒത്തിരി പാത്രങ്ങൾ. അത് ഒരു സാധ്യതയില്ല അതിനകത്ത്, സാധ്യതകളൊന്നുമില്ല. പക്ഷെ ദൈവത്തെ അനുസരിക്കുന്നവർ, ദൈവഭക്തന്മാരെ അനുസരിക്കുന്നവർ, ദൈവം വച്ചിരിക്കുന്ന സിസ്റ്റത്തെ ഓണർ ചെയ്യുന്നവർ, ആ അനുസരണത്തിനകത്താ ദൈവമക്കളെ എണ്ണ ഒഴുകുന്നത്. പാത്രത്തിൻ്റെ ശക്തി കൊണ്ടൊന്നുമല്ല, ആ കുപ്പിയുടെ ശക്തി കൊണ്ടൊന്നുമല്ല, ഇനി എലീശ പ്രവാചകൻ പറഞ്ഞതുകൊണ്ടുമല്ല. വെൻ യു ഓബേ ഇറ്റ്, ആ ദൈവവചനത്തെ നീ എപ്പം അനുസരിക്കുമോ അപ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. ഇതൊന്നുമില്ലാതെ തന്നെ വേണമെങ്കിൽ അവിടെ ആ നീ കുറെ പാത്രം വാങ്ങിച്ചുകൊണ്ട് വെച്ചോ, ഞാനിപ്പോൾ അങ്ങോട്ട് പറഞ്ഞേക്കാം, അങ്ങോട്ട് എണ്ണ നിറയും എന്ന് വേണമെങ്കിൽ എന്താ സംഭവിപ്പിച്ചൂടെ? സംഭവിപ്പിക്കാം. ബട്ട് യു ഹാവ് എ റോൾ ഇൻ ഇറ്റ്, യു ഹാവ് എ പാർട്ട് ടു പ്ലേ ഇൻ ഇറ്റ്. അതിനകത്ത് നിനക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. വെൻ യു ഒബേ ഇറ്റ്, യു വിൽ സീ ദ മിറക്കിൾ. നീ അത് ചെയ്യുമ്പം അത്ഭുതം കാണും. സ്തോത്രം. അപ്പൊ ദൈവത്തിൻ്റെ സിസ്റ്റത്തെ ഓണർ ചെയ്യുമ്പോൾ വിടുതലുണ്ട് മക്കളെ, വിടുതലുണ്ട്, അവിടെ വിടുതലുണ്ട്. സ്തോത്രം. ആമേൻ. ഞാൻ ആ മൂന്നാമത്തെ പോയിന്റ് കൂടെ അങ്ങ് ചേർത്താ പറഞ്ഞത്. നമ്പർ ത്രീ, ദൈവത്തിൻ്റെ സിസ്റ്റത്തെ, ദൈവം പറയുന്നതിനെ കേൾക്കുവാനും അനുസരിക്കുവാനും, ഒബീഡിയൻസ്. അതനുസരിക്കുമ്പോൾ, ചോദ്യം ചെയ്യാതെ അനുസരിക്കുമ്പോൾ, ദൈവം പറഞ്ഞ എന്താ അതിനകത്ത് ലോജിക്കുണ്ടോ എന്ന് ചോദിക്കാതെ, അതിനകത്ത് നമുക്ക് പറയുന്ന നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തടുത്ത വീട്ടിൽ പോയിട്ടൊക്കെ പാത്രങ്ങൾ വാങ്ങിക്കൊണ്ട് വരിക, എന്നിട്ട് കർത്താവ് പറയുന്നത് ജനൽ അടയ്ക്കണം, ജനൽ വാതിലൊക്കെ അടയ്ക്കണം, ഇല്ല എന്നിട്ട് അടച്ചിട്ട് നീ മക്കൾ മാത്രം, നീ മക്കൾ മാത്രം. നാട്ടുകാർക്കൊന്നും മനസ്സിലാകത്തില്ല ചില കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ വിശ്വാസത്തിൻ്റെയൊക്കെ ചില സ്റ്റെപ്പുകളൊക്കെ എടുക്കുമ്പോഴുണ്ടല്ലോ, അതൊന്നും ആൾക്കാർക്കൊന്നും മനസ്സിലാകത്തില്ല. അത് എല്ലാവരോടും പറയാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് പോലും അർത്ഥം പറ്റിയിട്ടുണ്ട്. ഞാൻ ഈ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങാനായിട്ടൊക്കെ തീരുമാനിച്ച സമയത്ത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന മിഷൻ ചാലഞ്ച് കൊടുക്കുന്ന ഒരു ദൈവഭക്തനുണ്ട്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ പേര് പറയുന്നത്. അദ്ദേഹം എന്നെ വല്ലാതെ ചാലഞ്ച് ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ. അപ്പം ഞാൻ ഈ സുവിശേഷ വേലയ്ക്ക്, അത് ജോലി വിട്ട് സുവിശേഷ വേലയ്ക്ക് പോകാനായിട്ടൊക്കെ തീരുമാനിക്കുമ്പോൾ, ഞാൻ ആദ്യം പങ്കുവെച്ചത് എൻ്റെ തൊട്ടടുത്തുള്ള ഒരു ദൈവ, ഞാൻ വളരെ മാനിക്കുന്ന ഒരു ദേവദാസനാണ്. എൻ്റെ ചർച്ചിലെ പാസ്റ്ററോടുള്ള അത് ഷെയർ ചെയ്യാൻ ഇച്ചിരി പേടിയുണ്ടായിരുന്നു എനിക്ക്.
അപ്പോൾ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന വേറെ ദൈവദാസനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വെരി ഗുഡ്, നല്ലതാ മോനെ, നീ പൊക്കോന്ന് പറഞ്ഞു. സ്തോത്രം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ പാസ്റ്ററോട് പറഞ്ഞത്, പേടിച്ചു പഠിച്ചാൽ പറഞ്ഞു. പാസ്റ്റർ വി ടി എബ്രഹാം, നിനക്കറിയാമായിരിക്കും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, പാസ്റ്റർ ഞാനിങ്ങനെ പോകാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അദ്ദേഹം നീ പോണ്ടതാന്നൊക്കെ പറയുന്ന ഞാൻ ഓർത്ത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, നല്ല കാര്യമാണ്, പോ, സ്വർഗ്ഗത്താവ് വിളിക്കും, പോണം. അദ്ദേഹം വളരെ എന്നെ എൻകറേജ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു ഒന്നുകൂടെ ഒന്നൊരു ബലം കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആദ്യം പറഞ്ഞ ആ ദേവദാസനോട് അദ്ദേഹത്തെ മീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. ആ സമയത്ത് അദ്ദേഹത്തോട് പങ്കു. അത് പറയുന്ന സമയത്ത് എനിക്ക് ഒട്ടും എൻകറേജ്മെൻ്റ് അല്ല അവിടെ നിന്ന് കിട്ടിയത്. ഞാൻ അവിടെ പറഞ്ഞ് അങ്ങ് നിർത്തുകയാണ്. ശരിക്കും ഞാൻ ഡിസ്കറേജ്ഡായിപ്പോയി. അന്നൊരു കാര്യം മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുമ്പം ഈ എല്ലാവരോടും കയറി ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം നിരാശപ്പെട്ടു. നമ്മൾ പ്രോത്സാഹിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളൊക്കെ ചിലപ്പോൾ നമ്മളെ നിരുത്സാഹപ്പെടുത്തി കളയും. അപ്പം ഈ വിശ്വാസത്തിൻ്റെ ചില കാര്യങ്ങൾ, ദൈവം ചില ഉറപ്പുകളൊക്കെ അങ്ങോട്ട് തരുന്ന സമയത്ത് ദൈവം ആക്കി വെച്ചിരിക്കുന്ന ഡിസിപ്ലിനിലുള്ള ദൈവഭക്തന്മാരുണ്ട്, അവരുമായിട്ട് പങ്കുവയ്ക്കണം. എല്ലാവരോടും കയറി പങ്കുവയ്ക്കരുത്. സ്തോത്രം. അപ്പോൾ വിശ്വാസത്തിൻ്റെ ചുവടുകളൊക്കെ എടുക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് അവളോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്, മോളെ വാതിലടക്കി, നീയും നിൻ്റെ മക്കൾ മതി, നിങ്ങൾക്കാണ് ആ സന്ദേശം കിട്ടിയിരിക്കുന്നത്. ആർക്ക് കിട്ടിയിരിക്കുന്നത്? നിനക്ക്. നീ നിൻ്റെ മക്കളോട് പറ, നീയും നിൻ്റെ മക്കളും അറിഞ്ഞാൽ മതി, കാരണം സന്ദേശം നീയാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. നീ അത് പുറത്തൊരാളിനോട് പങ്കുവയ്ക്കാൻ പോയി. ഈ പാത്രമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ ആൾക്കാർ ചോദിച്ചു കാണത്തില്ലേ, എന്താ എന്താ കാര്യം, എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചു കാണും. അതിനൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കണ്ട. സ്തോത്രം. സൈലൻ്റ്ലി ഒബേ വാട്ട് ഗാഡ് ഹാസ് സെഡ്. ദൈവം എന്താണോ പറഞ്ഞിരിക്കുന്നത് നിശബ്ദമായിട്ട് അതിനെ അനുസരിച്ചു കൊണ്ടേയിരിക്കുക. സ്തോത്രം. ചോദ്യം ചെയ്യാതെ അനുസരിച്ചു കൊണ്ടേയിരിക്കുക. നീ അത്ഭുതം കാണും. നീ പാത്രം വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് അത്ഭുതം കണ്ടോ? ഒന്നും കണ്ടില്ല. പാത്രങ്ങൾ നിറച്ചു വെച്ചപ്പോൾ അത്ഭുതം കണ്ടോ? ഒന്നും കണ്ടില്ല. പക്ഷേ അത്ഭുതമുണ്ട്, അതിനകത്തുണ്ട്. അത്ഭുതം തിളച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനകത്തുണ്ട്. നീ കാണുന്നില്ല എന്നേ ഉള്ളൂ. ആ ഭരണിക്കാത്ത എണ്ണ ഇങ്ങനെ തിളക്കിയായിരിക്കും ഞാൻ വിശ്വസിക്കുന്ന ആത്മാവിൽ കാണുകയാണ്. സ്തോത്രം. ഒരത്ഭുതം പുറപ്പെടുവിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിൽ ഹേമിക്കപ്പെട്ടാൽ നിൽക്കുകയാണ്. നീ കാണുന്നുണ്ടോ അത്? നീ കാണുന്നില്ല. ബട്ട് വെൻ യു സ്റ്റാർട്ട് ഒബേയിങ് ഇറ്റ്, എന്നോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഒഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നീ ഒഴിച്ചു തുടങ്ങുമ്പോഴേ അത്ഭുതം കാണത്തുള്ളൂ. അതുവരെയും ഇതിനകത്തുനിന്ന് ഒഴുകിക്കണ്ടതിന് ശേഷം ഞാൻ ചെയ്യാം. നീ കാണത്തില്ല. നീ ഒഴിക്കാൻ തുടങ്ങുമ്പോൾ ഇല്ലായ്മയിൽ നിന്ന് അതിനകത്തുള്ളൊരല്പത്തെ നീ എടുത്ത് പകരാൻ തുടങ്ങുമ്പോഴാണ് നീ അത്ഭുതം കാണുന്നത്. അനുസരിച്ച് തുടങ്ങുമ്പോഴേ, അനുസരണത്തിൻ്റെ ആ ഒരു പീക്ക് സ്റ്റേജാണ്, നീ അവിടെ ചെല്ലുമ്പോഴേ നീ അത്ഭുതം കാണത്തുള്ളൂ. അത്ഭുതം അവിടെ ഇല്ലേ? ഉണ്ട്. അതവിടെ ഉണ്ട്. ദൈവം ഓൾറെഡി കൽപ്പിച്ചിട്ടുണ്ട്. അത്ഭുതം അവിടെ നിൽക്കുകയാണ്. ബട്ട് അത് കാണുന്ന എപ്പോഴാണ്? നിന്റെ അനുസരണത്തിൻ്റെ അവസാനത്തെ ആ സ്റ്റേജിലേക്ക് നീ ചെല്ലുമ്പോഴേ നീ കാണത്തുള്ളൂ. അതുവരെയും കാണത്തില്ല. സ്തോത്രം. സോ കീപ് ഒബേയിങ് ഗാഡ്. ദൈവത്തെ അനുസരിച്ചുകൊണ്ടേയിരിക്കുക. നമ്പർ വൺ, നിന്റെ തീരുമാനം, ദൈവത്തിൽ ആശ്രയിപ്പാനുള്ള തീരുമാനം. സ്തോത്രം. നമ്പർ ടു, ദൈവം തൻ്റെ ആത്മീക നേതൃത്വത്തെ, സിസ്റ്റത്തെ നീ ഓണർ ചെയ്യുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം. നമ്പർ ത്രീ, നീ ഒബേ ചെയ്യുമ്പോൾ ദൈവം ആരതിൽ ചെയ്യുന്ന വചനത്തെ നീ അങ്ങനെ തന്നെ ചോദ്യം ചെയ്യാതെ അനുസരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ അനുഗ്രഹം ഒഴുകും. ഒഴുകും. എവിടുന്ന ഒഴുകുന്നേ? പുറത്തുനിന്നൊന്നും നല്ല ഒഴുകിയത് കേട്ടോ. വേറെ പുറത്തുനിന്നുള്ള ഒഴുക്കൊന്നും അല്ലാതെ അഴുക്കെല്ലാം നിൻ്റെ ആ ഒഴുക്കെല്ലാം നിൻ്റെ അല്പത്തിൽ നിന്ന്, കയ്യിലുണ്ടായിരുന്ന ഒരല്പം ഉണ്ടല്ലോ, ദൈവം അതിനെ അങ്ങ് തൊട്ടങ്ങ് അനുഗ്രഹിച്ച് അങ്ങ് വർദ്ധിപ്പിക്കും. സ്തോത്രം. ഹല്ലേലൂയ. അതിനകത്തു നിന്ന് തന്നെ അങ്ങ് ഒഴുകിക്കൊണ്ടേയിരിക്കും. എത്ര അത്ഭുതമല്ലേ. നമ്മൾ പുറമേ നിന്ന് വരുന്ന അനുഗ്രഹങ്ങളെ നോക്കിയിരിക്കാതെ ദൈവം തന്നിരിക്കുന്ന നന്മകളുണ്ടല്ലോ, ഒരല്പമേ ഉള്ളൂ, പക്ഷേ അതിനെ തന്നെ കർത്താവ് കൊണ്ട് വർദ്ധിപ്പിക്കുമ്പോൾ എന്തൊരു സുഖമാ, എന്തൊരു സന്തോഷമാ. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിനെ അല്പം കൊണ്ടും അധികം കൊണ്ടും പ്രവർത്തിപ്പാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. സ്തോത്രം. ഒരൽപ്പത്തെ കർത്താവ് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചു തരുവാനിടയാകട്ടെ. അവനെ ഒരു കാര്യം കൂടി പറഞ്ഞങ്ങ് നിർത്തുകയാണ്. സ്തോത്രം. അത് ഏഴാമത്തെ വാക്യം, നമ്പർ വേഴ്സ് നമ്പർ സെവൻ, ഏഴാമത്തെ വാക്യത്തിലേക്ക്, അവസാനത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന കാര്യം, അവൾ ചെന്ന ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. ഈ അത് കഴിഞ്ഞപ്പം അവിടെ അദ്ദേഹം കൊടുക്കുന്ന ആ ഒരു ഉപദേശം, നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക.
ഇവിടെ പ്രശ്നം അവിടെ കടം തീരുക എന്നുള്ളതായിരുന്നു. മക്കളെ രക്ഷപ്പെടുക, അതാണ് വിഷയം, മക്കളെ രക്ഷപ്പെടുക എന്നുള്ളത്. ഇവിടെ ഈ വീടിനകത്ത് നിറച്ച് എണ്ണ ആയിക്കഴിഞ്ഞപ്പം എല്ലാവരും എന്നെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഇവിടെ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ പോയിന്റിലേക്ക് വരികയാണ്. ദൈവം തന്നിരിക്കുന്ന ഒരു ആത്മീക സിസ്റ്റം, സ്പിരിച്വൽ ഡിസിപ്ലിൻ, അതിൻ്റെ ഒരു ഹയറാർക്കി ഉണ്ട്. അതിനകത്ത് ഷീസ് വെൽ മെർജ്ഡ് എന്ന് ഞാൻ പറയും. അവൾ നന്നായിട്ട് അതിനകത്ത് ചേർന്ന് സിങ്ക്ഡായിട്ട് പോവുക. ആ സിങ്കിങ്ങിൻ്റെ വളരെ നല്ല ഉത്തമ ഉദാഹരണമാണ് ഏഴാമത്തെ വാക്യത്തിൽ. ആത്മീക നേതൃത്വമായിട്ട് എത്ര സിങ്ക് ആയിട്ടുണ്ടെന്ന് അറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു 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 ടെസ്റ്റാണ്, ഒരു ലിറ്റ്മസ് ടെസ്റ്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടെ വീടിനകത്ത് നിറച്ച പാത്രങ്ങളിലെ എണ്ണ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സമൃദ്ധമായിട്ട് വന്നിട്ടുണ്ട് അതിനകത്ത്, ഒത്തിരി റിച്ചസ് അതിനകത്തായി കഴിഞ്ഞു. അസറ്റ് ഒത്തിരി ആയി, പ്രോപ്പർട്ടി ഒത്തിരി ആയി. വാട്ട് നെക്സ്റ്റ്? അതാണ് പ്രശ്നം സോൾവ് ആയിട്ടില്ല. ഇപ്പോഴും പ്രശ്നം അവളുടെ മക്കളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. കടം വീട്ടിട്ടില്ല. ഇപ്പോഴും മണി കയ്യിൽ വന്നിട്ടില്ല. മണി വന്ന് അത് പേ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ വിഷയം സോൾവ് ആകത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ വീടിനകത്ത് നിറച്ച് അതിനുള്ള സോഴ്സ് വന്നിട്ടുണ്ട്, റിസോഴ്സ് ആയിട്ടുണ്ട്. ബട്ട് ഇറ്റ് ഇസ് നോട്ട് ലിക്വിഡ് ക്യാഷ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി അടുത്തെന്താണെന്നുള്ളത് മാനുഷികമായിട്ട് എല്ലാവർക്കും അറിയാം, ഏത് പൊട്ടനും അറിയാം. ഇനി എന്താണ് അടുത്ത് ചെയ്യേണ്ടതെന്ന്? എന്താ ചെയ്യേണ്ടത്? എണ്ണ വിൽക്കുക. എണ്ണ വിൽക്കുമ്പോഴത്തേക്കും അത് ലിക്വിഡ് ക്യാഷ് ആവും, എന്നിട്ട് പേ ചെയ്യുക. അതിനി വല്ലവരോടും ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? സഹോദരന്മാരെ, ദേർ ലൈസ് ദ പോയിന്റ്. ഇവിടെയാണ് പോയിന്റ്, ഇവിടെയാണ് നമ്മളെല്ലാം ബുദ്ധിമാന്മാരാകുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള ഈ റിസോഴ്സൊക്കെ ദൈവം ഒപ്പിച്ച് കയ്യിലോട്ട് തരുമ്പം പിന്നെ നമുക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. തൊട്ടു മുമ്പ് വരെ നമുക്കറിയത്തില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്. ഈ കാര്യങ്ങളൊക്കെ ഏകദേശം ഒത്തൊപ്പിച്ചൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബുദ്ധി ഉണരും. നമ്മുടെ ബുദ്ധി ഉണർന്നാൽ നമ്മൾ അങ്ങോട്ട് കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. പരാജയം അവിടെ തുടങ്ങും. വീണ്ടും ദൈവത്തിന് സ്തോത്രം ഈ പാവപ്പെട്ട സഹോദരിക്കായി. ദൈവത്തിനൊരു സിസ്റ്റമുണ്ട്, ഞാൻ വീണ്ടും പറയുകയാണ്, ദൈവത്തിനൊരു സിസ്റ്റമുണ്ട്. ഇവൾക്കറിയത്തില്ല അടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന്. അവൾക്കറിയാം, ആർക്കാ അറിയാത്തത്? എണ്ണ വിറ്റ് കടം വീട്ടണമെന്ന് അറിയാത്തതാരാ? പക്ഷെ ആ എണ്ണയിൽ അവൾ തൊട്ടില്ല. സ്തോത്രം. ആ റിസോഴ്സിനകത്ത് അവൾ തൊട്ടില്ല. ദൈവത്തിന് സ്തോത്രം. അതങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടത് മക്കളോട് പറഞ്ഞാണ്, മക്കളെ കഥ കടച്ച് വീട്ടിലിരുന്ന അമ്മ ഓരോ ഓട്ടം കൂടെ ഓടാൻ പോവുകയാണ്. കുറച്ചു മുമ്പ് കരഞ്ഞുകൊണ്ടൊരു ഓട്ടം ഓടിയായിരുന്നു, ഇപ്പൊ ചിരിച്ചുകൊണ്ടൊരു ഓട്ടം ഓടുകയാണ്. സ്തുത്ര, എങ്ങോട്ടാ ഓടുന്നത്? വീണ്ടും ദൈവപുരുഷന്റെ അടുക്കിലേക്ക്, വീണ്ടും ദൈവദാസിന്റെ അടുക്കിലേക്ക്. എന്തിനാ? വീണ്ടും ആത്മീക ഉപദേശത്തിന് വേണ്ടി. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ദൈവദാസിനെ വീട്ടിനകത്ത് നിറച്ച് എണ്ണയായപ്പോൾ പാത്രം നിറച്ച്, എല്ലാ പാത്രങ്ങളിലും ബാരലുകളൊക്കെ എല്ലാം നിറച്ച് എണ്ണയായിരിക്കുന്നു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ ആലോചന എന്താണ്? ദൈവം എന്നോട് എന്ത് പറയുന്നു? ഇനി ഞാൻ എങ്ങനെ അടുത്ത ചുവട് വയ്ക്കണം? അത് ചോദിക്കുന്ന ദൈവമക്കൾക്ക്, ദൈവഭക്തന്മാർക്കായിട്ട് സ്തോത്രം. അവിടെ ദൈവത്തിൻ്റെ അടുത്ത നിർദ്ദേശം, പരിശുദ്ധാത്മാവിൻ്റെ സിസ്റ്റം, ഹൗ ടു മാനേജ് യുവർ ഫൈനാൻസസ്, ഹൗ ടു മാനേജ് യുവർ മണി. ദൈവത്തിൻ്റെ മണി മാനേജ്മെൻറ്റിൻ്റെ ഒരു ഡിക്ലറേഷൻ സ്തോത്രം അവിടെ കൊടുക്കുകയാണ്. ഹൗ ടു മാനേജ് യുവർ ഫണ്ട്സ്, ഹൗ ടു മാനേജ് യുവർ മണി. ദൈവം നിനക്ക് തന്നിരിക്കുന്നതിൻ്റെ പ്രോപ്പർട്ടി, റിച്ചസിനെ എങ്ങനെ മാനേജ് ചെയ്യണം? സ്തോത്രം. ദാറ്റ് ഇസ് നമ്പർ പോയിന്റ് നമ്പർ ഫോർ. ദൈവത്തിൻ്റെ മണി മാനേജ്മെൻറ്റ് സിസ്റ്റം പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് വിറ്റ്? നമ്പർ വൺ, പ്രയോറിറ്റീസ്, പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുക്കുകയാണ് അവിടെ. പ്രയോറിറ്റി നമ്പർ വൺ, എന്തിനു വേണ്ടിയാണ് ഇത് തന്നിരിക്കുന്നത്? നീ എന്തിനു വേണ്ടിയാണ് കരഞ്ഞത്? നീ എന്തിനു വേണ്ടിയാണ് നിലവിളിച്ചത്? കഴിഞ്ഞ രാത്രിയിൽ നീ ഉറങ്ങാതിരുന്നത് എന്തിനാണ്? രാവിലെ നീ ഓടി ദൈവദാസിൻ്റെ അടുക്കിലേക്ക് പോയത് എന്തിനാണ്? നീ പാത്രങ്ങൾ കടം വാങ്ങിയത് എന്തിനാണ്? ഈ പാത്രങ്ങൾ നിറച്ച് ദൈവം എണ്ണ തന്നിരിക്കുന്നത് എന്തിനാണ്? നിന്റെ കുപ്പിയിലാകത്തിരുന്ന എണ്ണയെ തിളപ്പിച്ച് ദൈവം വർദ്ധിപ്പിച്ച് ഇതിനകത്തോട്ടല്ല നിറച്ചു വെച്ചിരിക്കുന്നത് എന്തിനാണ്? പ്രയോറിറ്റി നമ്പർ വൺ നിന്റെ കടം വീട്ടാനാണ്. ഡു ദാറ്റ്. നമ്പർ വൺ. ദൈവമക്കളെ, സഹോദരന്മാരോട് ഞാൻ ഒരു കാര്യം ചോദിക്കുക, ഈ പ്രയോറിറ്റി വീടുകളിലുണ്ടോ? എല്ലായിടത്തും ഉള്ള വീടുകൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം. പലയിടത്തും ഇല്ല എന്നുള്ളത് സങ്കടകരമാണ്. ദൈവം ഒരു നന്മ തരുന്ന സമയത്ത്
അൺവോണ്ടഡ് വേസ്, അൺവോണ്ടഡ് തിങ്സ്. ഒത്തിരി വേസ്റ്റേജ് ഉണ്ടാകുന്നുണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി. നമ്മൾ പ്രയോറിറ്റി ചെയ്ത് നോക്കുന്നു, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് നീഡ്സ് ഉണ്ട്. നമുക്ക് എല്ലാ വീടുകളിലും ഒരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. നമ്പർ 1, 2, 3, 4, 5 ഇതായിരിക്കട്ടെ സ്തോത്രം. ആ പ്രയോറിറ്റി ലിസ്റ്റിലില്ലാത്ത പല കാര്യങ്ങളുടെ അകത്തോട്ട് നമ്മുടെ ഫണ്ട്സ്, ദൈവം തന്ന നന്മകൾ ഒലിച്ചു പോകുന്നുണ്ട്, ഒഴുകിപ്പോകുന്നു ഞാൻ പറയുകയാണ്. സ്തോത്രം. ചോർന്നു പോവുകയാണ്. പോകുന്നത് കൊണ്ട് പല വിഷയങ്ങളും ഇന്നും പരിഹരിക്കപ്പെടാതെ നിൽപ്പുണ്ടോ? വൈ? പ്രയോറിറ്റി തെറ്റിപ്പോയി സഹോദര. പോസ്റ്റ്മോർട്ടം ചെയ്യല്ല കേട്ടോ. ഫ്രം ടുഡേ ഓൺവേർഡ്സ്. പഴയതിന് സംഭവിച്ചു സംഭവിച്ചു, ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. ഫ്രം നൗ ഓൺവേർഡ്സ് ദൈവം കൊടുക്കുന്ന ഒരു മാനേജ്മെൻ്റ് ഉണ്ട്, ദൈവത്തിൻ്റെ മണി മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ട്. അത് കർത്താവ് പറയുകയാണ്, ഒന്നാമത് ചെന്ന് നിൻ്റെ കടം വീട്ടി നിൻ്റെ മക്കളെ രക്ഷിക്കാം. ദെൻ നമ്പർ 2, പിന്നെ അതിൻ്റെ ശേഷിപ്പുണ്ടാവും. നീ എന്നോട് ചോദിച്ചൊരു കാര്യമല്ലാതെ, പക്ഷെ ഞാൻ നിനക്ക് തരികയാണ്, അതിൻ്റെ ബാക്കി ഉണ്ടാകും. അതും കൊണ്ട് നീ നിൻ്റെ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക. സ്തോത്രം. ഹാലലൂയ. ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം തൻ്റെ ജനത്തിന് നൽകിയിരിക്കുന്ന ആ ഒരു ഓർഡർ സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ, അത് പാലിക്കപ്പെട്ടാൽ നമ്മളെത്രയോ അനുഗ്രഹിക്കപ്പെടും. നിഗരി എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലുമൊക്കെ കടബാധ്യതകളിലൂടെ പോകുന്നുണ്ടെങ്കിൽ, ആ കടബാധ്യത എന്നുള്ളത് മാത്രമല്ല, ഇതിനകത്ത് ഈ വിഷയ ഇവിടെ നമ്മൾ വായിച്ച ഭാഗത്ത് അതായിരുന്നു പ്രശ്നം. നമ്മുടെ ജീവിതത്തിലെ വിഷയങ്ങൾ വേറെ പലതുമായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും അതിനകത്തെല്ലാം ദൈവം തരുന്ന ഒരു സിസ്റ്റമുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുക, തീരുമാനം നമ്പർ 1. ദൈവത്തിൽ ആശ്രയിക്കാനുള്ള തീരുമാനം നമ്പർ 2. അതിൻ്റെ അർത്ഥം ഞാൻ ഈ പറയുമ്പോഴൊന്നും തെറ്റിദ്ധരിക്കരുതേ, മനുഷ്യരിൽ നമ്മളെ സഹായിക്കാൻ കഴിയുന്ന മനുഷ്യരിലെ സഹായം തേടരുതെന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തെ വിട്ട് മനുഷ്യനിലുള്ള ഒരു ആശ്രയം വേണ്ട, ദൈവത്തിൽ ആശ്രയിക്കുക. നമ്പർ 2, ദൈവം തന്നിരിക്കുന്ന ആത്മീക ഡിസിപ്ലിനെ, സിസ്റ്റത്തെ മാനിക്കുക. നമ്പർ 3, ദൈവത്തിൻ്റെ ആത്മാവ് എന്തെങ്കിലും ചെയ്യുവാൻ കൽപ്പിക്കുമ്പോൾ അതനുസരിക്കുക. നമ്പർ 4, ദൈവം തന്നിരിക്കുന്ന നമ്മുടെ റിസോഴ്സുകളെ മാനേജ് ചെയ്യുവാൻ ദൈവത്തിൻ്റെ ഒരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റം പാലിക്കുക. കണക്കിലടയ്ക്കാം, പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ, നമ്മുടെ എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ, എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാകട്ടെ. രോഗസൗഖ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചല്ലോ, കർത്താവ് നമ്മെ സൗഖ്യമാക്കും. സാമ്പത്തിക പ്രശ്നങ്ങളിലിരിക്കുന്നവർക്കൊരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്, കർത്താവ് നമ്മെ വിടുവിക്കും. ഏത് ക്രൈസിസിൽ നിന്നും ദൈവം നമ്മെ വിടുവിക്കും. സ്തോത്രം. നമ്മുടെ ഞെരുക്കങ്ങളിൽ നിന്ന് കർത്താവ് നമ്മെ വിടുവിക്കും. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ കണ്ടേക്കാം, ദൈവം നിങ്ങൾക്ക് ജോലി തരട്ടെ. നമ്മുടെ സാലറികൾ പലയിടത്തും പെൻഡിംഗ് ആണ്, എനിക്കറിയാം. ഇപ്പോൾ എല്ലാ ലോകം മുഴുവൻ ആകെ കൂടെ നട്ടം തിരിയുന്ന ഒരു സമയമാണ്. അവിടെയും ദൈവം നമ്മെ സഹായിക്കട്ടെ, വേഗത്തിലുള്ള വഴികൾ തുറക്കപ്പെടട്ടെ. കടഭാരങ്ങളിരിക്കുന്നവർ കടങ്ങൾ തീരട്ടെ, ലോണുകൾ തീരട്ടെ. വ്യക്തികളോട് കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം തീരട്ടെ, പലിശക്കടങ്ങളെല്ലാം തീരട്ടെ, എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ, എല്ലാവിധമായ ബാധ്യതകളും തീരട്ടെ. ദൈവം നമ്മെ രക്ഷിക്കട്ടെ, ആ ബാധ്യതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരട്ടെ. നമ്മുടെ കുടുംബങ്ങൾ രക്ഷപ്പെടട്ടെ, നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, എല്ലാവരും മക്കൾ എല്ലാവരും രക്ഷപ്പെടട്ടെ. മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങൾ, അനുസരണമുള്ള കുഞ്ഞുങ്ങൾ, ദൈവഭക്തിയുള്ള കുഞ്ഞുങ്ങളായിട്ട് തീരട്ടെ. സ്തോത്രം. പല കുടുംബങ്ങളിലും എനിക്കറിയാം പ്രയാസങ്ങളുണ്ട്. മക്കൾ അനുസരിക്കുന്നില്ല, മക്കൾ വഴിതെറ്റി പോകുന്നു, മക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ശരിയാകുന്നില്ല, അണ്ടർസ്റ്റാൻഡിങ് ശരിയാകുന്നില്ല, സിങ്ക് ആകുന്നില്ല അങ്ങോട്ടോ. അസ്വസ്ഥതകൾ ഇതെല്ലാം മാറട്ടെ, എല്ലാം മാറട്ടെ. മക്കളൊക്കെ ഏതെങ്കിലും ദൂരങ്ങളിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ, ജോലി ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ, അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഒരു ജീവിതം ഭദ്രമായി ദൈവത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കട്ടെ. പിശാച് അവരെ നോക്കുവാനിടയാകാതെ വണ്ണം, അവരെ അസ്വസ്ഥരാക്കുവാനിടയാകാതെ വണ്ണം, അവരുടെ ജീവിതങ്ങളെല്ലാം കർത്താവ് സൂക്ഷിക്കട്ടെ. അവരുടെ ദൈവത്തിന്റെ കരങ്ങളിൽ അവർ സുരക്ഷിതരായിരിക്കട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കളെ കൊണ്ടുള്ള കുടുംബങ്ങളിലെ അസ്വസ്ഥതകൾ മാറട്ടെ. മക്കളെ കൊണ്ടുള്ള അസ്വസ്ഥതകൾ കുടുംബങ്ങളിലെ മക്കളെ കൊണ്ടുള്ള അസ്വസ്ഥതകൾ, അവരുടെ ശാരീരിക പ്രശ്നം, മാനസികമായ പ്രശ്നം, അവരുടെ ഇടപാടുകൾ എല്ലാത്തിനും, എവിടെയെങ്കിലും മക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കുടുംബങ്ങളുടെ അകത്തുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, കുടുംബങ്ങളുടെ അകത്ത് സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ. ആരോടും പറയുവാൻ കഴിയാതെ വണ്ണമുള്ള പ്രയാസങ്ങളിലൂടെ പോകുന്ന മാതാപിതാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വേദനപ്പെടുന്ന ഹൃദയങ്ങളുണ്ടെങ്കിൽ, അവർക്കെല്ലാം ആശ്വാസം ഉണ്ടാകട്ടെ. മക്കൾ നേർവഴിക്ക് അനുസരണമുള്ളവരായി, ദൈവഭക്തരായി, മാതാപിതാക്കളോട് ചേർന്ന് നിൽക്കുന്ന മക്കളായിട്ടിരിക്കട്ടെ.
കർത്താവ് അനുഗ്രഹിക്കണമേ, മക്കൾ രോഗികളായിട്ട് ശാരീരികമായ പ്രയാസങ്ങളിലൂടെ പോകുന്നവർ, പഠിക്കാൻ പ്രയാസങ്ങളുള്ളവർ, ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, വൈകാരികമോ ശാരീരികമോ ആ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടവർ, ആത്മീകമായി തണുത്തുപോയ മക്കൾ, അവരെല്ലാവരും ജീവൻ പ്രാപിക്കുവാനിടയാകട്ടെ കർത്താവേ. കടബാധ്യതകളെല്ലാം മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ, കടബാധ്യതകൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, കടബാധ്യതകൾ മാറട്ടെ, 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 വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, എല്ലാ ബാധ്യതകളും പുറത്തു വരുവാൻ, സ്വതന്ത്രരാകുവാൻ, സ്വതന്ത്രരാകുവാൻ, സ്വതന്ത്രരാകുവാൻ ഇടയാകട്ടെ. ദൈവം വഴികളെ തുറക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആത്മീക നേതൃത്വത്തിനായിട്ട് സ്തോത്രം. ഈ സഭയ്ക്കായി കർത്താവെ അങ്ങയെ സ്തോത്രം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ ദാസൻ പാസ്റ്റർ ബിനുജോണിനായി സ്തോത്രം. ഈ സഭയ്ക്ക് ദൈവം നൽകിയിരിക്കുന്ന ആത്മീക നേതൃത്വത്തിനായിട്ട് സ്തോത്രം. കർത്താവ്, എലീശ പ്രവാചകൻ ഇസ്രായേലിന് വേണ്ടി വെച്ചിരുന്നത് പോലെ അങ്ങയുടെ ദാസന് സഭയ്ക്കായിട്ട് വെച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവ് നൽകിയിരിക്കുന്ന ആ അഭിഷേകത്തിനായിട്ട് സ്തോത്രം. കൃപയ്ക്കായി സ്തോത്രം. വലിയ അധികാരങ്ങൾക്കായിട്ട് സ്തോത്രം. ആത്മീക അധികാരങ്ങൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, ദൈവജനമെല്ലാം ആ ഡിസിപ്ലിനകത്ത് നിന്ന് പോകുവാനിടയാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അങ്ങനെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ സഹോദരി അനുഗ്രഹിക്കപ്പെട്ടതുപോലെ, ഈ പാവപ്പെട്ട സഹോദരി കുടുംബം അനുഗ്രഹിക്കപ്പെട്ടതുപോലെ, ഞങ്ങളുടെ സഭയിലെ എല്ലാ ജനങ്ങളും, എല്ലാ കുടുംബവും അനുഗ്രഹിക്കപ്പെടുവാനിടയാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, അധികാരത്തിൻ്റെ ശുശ്രൂഷ ഈ സഭയുടെ ഉള്ളിൽ ദൈവം നൽകിയിരിക്കുന്നതിനായി, വ്യത്യസ്തമായ തലത്തിൽ ദൈവം നൽകിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അതിൻ്റെ എല്ലാം പ്രയോജനം എല്ലാ കുടുംബങ്ങളുടെ അകത്തേക്കും വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എൻ്റെ ജനത്തെ എല്ലാം ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് തന്ന കൂട്ടായ്മയ്ക്കായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. സ്തോത്രം, സ്തോത്രം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പാസ്റ്ററെ ഒത്തിരി നന്ദി. ദൈവജനത്തോടുള്ള നന്ദി അറിയിക്കുന്നു. ഗോഡ് ബ്ലെസ് യു ഓൾ. സ്തോത്രം.